കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 പ്രണാമം പ്രഭുജി. കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേഷ്ണ, നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഓക്കെ, ഞാനൊരു 5 മിനിറ്റ് ലേറ്റ് ആയിപ്പോയി. ഇന്ന് ഞാൻ വേറൊരു വർക്കിൽ അതിന് മൈൻഡിൽ നിന്ന് വിട്ട് പെട്ടെന്ന്. ഹരേഷ്ണ, സോറി. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേഷ്ണ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സഗണരഘുനാദിത്യം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിം തം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മൾ എത്രാമത്തെ ശ്ലോകമായിരുന്നു? 13 18 എത്ര ഏകദേശം ഓർമ്മയുണ്ടോ? 9ാമത്തെ ശ്ലോകം. 9 തുടങ്ങണം. 9 തുടങ്ങണം അല്ലേ? ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് വായിക്കുമല്ലയോ? ഇന്ന് ഏകാദശിയുടെ വായിക്കുമല്ലയോ? നാളെ അല്ലേ ഏകാദശി? നാളെയല്ലേ? നാളെ ഏകാദശി. നാളെ ഇല്ല, നാളെ ഏകാദശി. ഏകാദശിക്ക് അപ്പൊ ഇന്ന് നാളത്തെ ക്ലാസ് ഉണ്ടാവില്ല. നാളെ നമുക്ക് ഏകാദശി പാരായണം ഈ സമയത്ത്. ഏകദേശം ഒരു ഡേറ്റ് കിട്ടിയിട്ട് മാതാജി കണ്ടില്ലേ? 15 നാളെ ശനി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുഴപ്പമില്ല മാതാജി. അപ്പൊ നാളെ നോക്കാം കേട്ടോ. നമുക്ക് 2 മണി തൊട്ട് തുടങ്ങും. ഹരേ കൃഷ്ണ. അപ്പൊ 2 മണി തൊട്ട് നമ്മള് ഇതിൽ അല്ലെങ്കിൽ അപ്പൊ നാളെ ക്ലാസ് ഉണ്ടാവില്ല. നാളെ 2 തൊട്ട് ഏകദേശം 4-4:30 വരെ നമ്മള് ഇതായിരിക്കും, പറയാനായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കയറാൻ ശ്രമിക്കുക. അപ്പൊ പേര് കൊടുക്കാത്തവരാണെങ്കിലും കയറാൻ നോക്കണം കേട്ടോ. കാരണം അറ്റ്ലീസ്റ്റ് നമ്മൾ അത് കേൾക്കും. അതിനെ കൂടെ ഒന്ന് വായിക്കാനും ശ്രമിക്കുക നമ്മള്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ധ്യാനയോഗമാണ് അല്ലെ? കാരണം പറയുന്നുണ്ട് ഭഗവാന് ധ്യാനത്തിൽ കൂടെ, അതായത് അഷ്ടാംഗ യോഗമാണ് മെയിൻ ആയിട്ട് ഈ അധ്യായത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ കൂടിയും ഭഗവാനെ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കും. അതൊരു സ്റ്റെപ്പ് മാത്രമാണെന്ന് മാത്രം മനസ്സിലാക്കാം. അഷ്ടാംഗ യോഗത്തിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്തി യോഗത്തിലേക്ക് കടക്കും നമ്മൾ. അപ്പൊ അതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനയോഗം അല്ലെങ്കിൽ അഷ്ടാംഗ യോഗം ഒക്കെ പറയുന്നത് എന്താണ്? ശരിക്കും എന്താണ് അതിൽ പറഞ്ഞു തരുന്നത്? എന്താണ് ശരിക്കും അഷ്ടാംഗ യോഗം പറയുന്നത്? എന്താണ് അൾട്ടിമേറ്റ്? അല്ലെങ്കിൽ ധ്യാനയോഗം പറയുന്നത് എന്താണ്? എന്തിനു വേണ്ടി എന്തിനാ അഷ്ടാംഗ യോഗം ചെയ്യുന്നത്? അല്ലെങ്കിൽ ധ്യാനയോഗം ചെയ്യുന്നത് എന്തിനാണ്? എങ്ങനെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിട്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് ഭഗവത് സേവനത്തിന് വേണ്ടി. ഭഗവത് സേവനത്തിന്, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അതാണ് ശരിക്കും ഈ ധ്യാനയോഗം അല്ലെങ്കിൽ അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ നമ്മൾ പറയുന്നതൊക്കെ അതാണ് അല്ലെ? അപ്പൊ അതിന്റെ കുറെ മെത്തേഡുകളുണ്ട്. അപ്പൊ അതിൽ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. കാരണം എന്താണ്? മനസ്സ് അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കുക, അതാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന പാർട്ട്. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ എല്ലാതും ആയി എന്നാണ് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാതും ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഭക്തിയിലേക്ക് കടക്കുന്നത് തന്നെ. ആ സമാധി പൊസിഷനിലേക്ക് എത്തണം നമ്മള്. ഓക്കെ, അടുത്ത ശ്ലോകം 9ാമത്തെ. സുഹിൻ മിത്രാരുദാസീന മധ്യസ്ഥേഷു ബന്ധുഷു സാധുഷേഭി ച പാപേഷു സമബുദ്ധിർ വിശിഷ്യതേ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനമാർ, ഈർഷാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. അപ്പൊ ആ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉയർന്നു വരുമ്പോള് നമുക്ക് എന്താണ്? നമുക്ക് സുഹൃത്തുക്കളെന്നോ ശത്രുക്കളെന്നോ ബന്ധുക്കളെന്നോ സ്വജനങ്ങൾ അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥ, എല്ലാവരെയും ഒരേപോലെ കാണാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുമെന്നാണ് പറയുന്നത്. അതാണ് പുരോഗതി എന്ന് പറയുന്നത്. നമ്മളെ സ്റ്റേജ് വെച്ച് നമുക്ക് ഇതിപ്പോ ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. എല്ലാവരും ഭക്തരാണ്. നമ്മളെ എന്താണ് ശത്രുക്കളെ നമ്മള് അതേപോലെ എല്ലാവരും അതൊന്നും ആയിട്ടില്ല. അതാണ് പറഞ്ഞത്. ഇത് വളരെ അകലെയുള്ള കാര്യങ്ങളാണ്. നമുക്ക് പറയില്ല, ഒരു സമുദ്രത്തിന്റെ ഒരു അറ്റത്ത് നമ്മൾ സമുദ്രത്തെ നോക്കുന്ന പോലെയാണ് ഇപ്പൊ നമ്മൾ ഭക്തിയിൽ നോക്കിക്കാണുന്നത്. അത്രയും ദൂരമുണ്ട്. പക്ഷെ എന്താണ്? അത് പതുക്കെ അത് നമ്മ ഒരു കഥ പഠിച്ചിട്ടുണ്ട് നമ്മള് അല്ലെ? കാരണം എന്താണ്? കുരുവിയുടെ കഥ. കുരുവി എന്താണ്? ആ സമുദ്രത്തെ വറ്റിക്കാൻ വേണ്ടി നോക്കണം. മുട്ട സമുദ്രം കൊണ്ടുപോകുമ്പോ ആ മുട്ട എടുത്തുപോയ സമുദ്രത്തെ ഞാൻ കുടിച്ച് വറ്റിക്കും എന്ന് പറഞ്ഞ പോലെ സമുദ്രത്തെ വറ്റിക്കണ പോലെയാണ് ചെയ്യണത്. അപ്പൊ എന്താണ്? അത് കാണാണ് ഗരുഡം. അങ്ങനെ ഗരുഡം വന്നിട്ട് സമുദ്രദേവനോട് പറയണാണ്, അങ്ങനെ തിരിച്ച് ആ മുട്ട കിട്ടാണ്. അതേപോലെ തന്നെ ഭക്തി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭക്തിയൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ്? നമ്മൾ ഭക്തിയിലേക്ക് മുന്നേറണമെങ്കിൽ കുറെ സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ അങ്ങനെ മുന്നേറുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന പ്രത്യേകതകളാണ് ഇത് പറഞ്ഞു തരുന്നത്. എല്ലാവരെയും സമഭാവനയിൽ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. അപ്പോഴും നമ്മൾ ഭക്തിയിൽ എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഞാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഒരേപോലെ നമുക്ക് കാണാൻ പറ്റും. കാരണം എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ്. നമുക്ക് ആ ചൈതന്യം നമുക്ക് മനസ്സിലാവും എല്ലാവരെയും. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം പറഞ്ഞത് യോഗി യുഞ്ഞീത സത്തദാത്മാനം രഹസ്യസ്ഥിത ഏകാഗി യഥചിത്താത്മാ നിരാശാര പരിഗ്രഹം. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരംപുരുഷനായി ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജനസ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയമോ മമതയോ തോന്നരുത്. ഇതും സ്റ്റെപ്പാണ്.
കാരണം നമ്മൾ ആത്മീയതയിലേക്ക് ഒരു അതീന്ദ്ര ലെവലിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുക. അതെന്തിനാണ്? നമുക്ക് ചുറ്റുപാടും അല്ലെങ്കിൽ പല പല പ്രശ്നങ്ങൾ നമ്മളെ ഇന്ദ്രിയങ്ങൾ അങ്ങോട്ട് പോകും. അത് കാരണം കൊണ്ടാണ് അവർ അവിടെ പോയിരിക്കുന്നത്, വിജനമായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് ഇരിക്കുന്നതും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നതും ഒക്കെ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് യാതൊന്നും ആശയം മമതയെ തോന്നില്ല, അങ്ങനെയാണ് ഉയരുന്നത്. അപ്പൊ നമുക്ക് അതിന് പറയാം, നമുക്കിതൊന്നും പ്രാക്ടിക്കൽ അല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം ഇതൊക്കെ ചെയ്യണം. പിന്നെ നമ്മൾ ഒരു അവസ്ഥ എത്തി, അതിന് രസം. നമ്മൾ അങ്ങനെ ഒരു അതീന്ദ്ര അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ വരാം. ഇവിടെ പിന്നുള്ള കാര്യങ്ങൾ പിന്നെ നമ്മൾ അഫക്ട് ചെയ്യില്ല. അപ്പൊ സത്യത്തില് നമ്മൾ പഠിക്കണത് അവിടെ ഉണ്ടെങ്കിലും പരീക്ഷ ഇവിടെ തന്നെയാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ, ഒരു യോഗി അങ്ങനത്തെ രീതിയിൽ പരിശീലനം കിട്ടി, ആ വ്യക്തിക്ക് എന്താണ് ഒറ്റയ്ക്ക് താമസിച്ച് മനസ്സിനൊക്കെ നിയന്ത്രിച്ച് കഴിഞ്ഞ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവില്ല. അവിടെ ചുറ്റുപാട് ഒരു ബഹളോ ഒരു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് എന്താണ് അവിടെ നല്ല രീതിയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പക്ഷെ ആ വ്യക്തി ഇവിടെ വന്നാലോ ഈ ചുറ്റുപാടും പ്രശ്നങ്ങളാണ് അല്ലെ, അപ്പൊ വീണ്ടും അതിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും അത് വീഴുന്ന പറയുന്നത്, വളരെ അപൂർവത്തിൽ വീഴാത്തവരാണ് അതിൽ ജയിക്കുന്നത്. അതിന് അയാൾക്ക് അങ്ങനെ വരുമ്പോൾ തന്നെ അയാൾക്ക് യാതൊന്നിൽ ആശയവും മമതയും ഒന്നും ഉണ്ടാവില്ല. ആ അവസ്ഥയിലേക്ക് പതുക്കെ നമ്മൾ മാറണം. അതാണ് പറഞ്ഞ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത് പ്രത്യേകിച്ച് ഗൃഹസ്ഥര് അല്ലെങ്കിൽ കലിയുഗത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഒരു അതീന്ദ്ര ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയിൽ പരംപുരുഷനായി ബന്ധത്തിൽ ഏർപ്പെടുത്തണം. കാരണം ഞാൻ എൻ്റെ ശരീരമായാലും എൻ്റെ മനസ്സായാലും എൻ്റെ ആത്മാവാണെങ്കിലും ആരായിട്ടാണ് കണക്ഷൻ? ഭഗവാനായിട്ടാണ് കണക്ഷൻ. ആ അവസ്ഥ എപ്പോഴും ചിന്തിച്ച് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. കൃഷ്ണാബോധം എന്നാൽ എപ്പോഴും അതീന്ദ്രമായ പ്രേമത്തോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുക എന്നർത്ഥം. കൃഷ്ണാവബോധം, ഭക്തി എന്ന് പറഞ്ഞത് എന്തായാലും നമ്മള് അതീന്ദ്രമായ പ്രേമത്തോടെ. അപ്പൊ പ്രേമം എന്ന് അപ്പൊ നമ്മളെ ഭൗതിക രീതിയിൽ പ്രേമത്തെ കാമം എന്ന് പറയും. പക്ഷെ അതീന്ദ്ര അവസ്ഥയിൽ എത്തുമ്പോഴാണ് അതിനെ പ്രേമം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാമവും പ്രേമം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പ്രേമം എന്ന് പറഞ്ഞ ആത്മീയ ലോകത്തും കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്താണ് സംഭവം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാതും അതീന്ദ്ര ലെവലിൽ ചെയ്യണം, അല്ലെങ്കിൽ ആത്മീയ ലെവലിലായിരിക്കണം നമ്മൾ പ്രേമം ചെയ്യേണ്ടത്. അവ്യക്തിഗത ബ്രഹ്മത്തോട് പരമാത്മാവിനോട് മമതയുള്ളവരും ഭാഗികമായി കൃഷ്ണബോധം നേടിയവർ തന്നെ. അപ്പൊ അതിന്റെ സ്റ്റെപ്പുകളാണ് പറഞ്ഞത്. എന്താണ് അവ്യക്തിഗത ബ്രഹ്മം എന്ന് പറഞ്ഞ ഭഗവാന് ആ ഒരു രൂപമില്ല അല്ലെ, വ്യക്തിഗത രൂപമില്ല. അങ്ങനെ ആ രീതിയിൽ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ അതേ രീതിയിൽ പരിശീലനങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളും പരമാത്മാവിനോടും മമതയുള്ളവർ, പരമാത്മാവ് എല്ലാത്തിനും ഒരു ശക്തി ഉണ്ടെന്നൊക്കെ വിശ്വസിക്കുന്ന വ്യക്തികളും അവരും ഭാഗികമായി കൃഷ്ണബോധം നേടിയവർ തന്നെ. കാരണം അവർ പകുതി പിന്നിട്ട് കഴിഞ്ഞു. കാരണം അവർക്ക് മനസ്സിലായി എന്താണ് ഒരു ശക്തി ഉണ്ടെന്നും ആ ശക്തിയിലേക്കുള്ള എങ്ങനെയാണ് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാം. പക്ഷെ ഭഗവാനെ കണക്ട് ചെയ്തിട്ടില്ല. അതാണ് ഭാഗികമായി അവർ കൃഷ്ണബോധം നേടിയത് തന്നെ എന്ന് പറഞ്ഞത്. ഇപ്പൊ നമുക്കൊരു 12th പാസ്സായി കഴിഞ്ഞാൽ ഏകദേശം കോളേജിലൊക്കെ, എഞ്ചിനീയറിംഗ് കോളേജിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടും എന്നുള്ളൊരു അവസ്ഥ നമ്മൾ വരുന്നത് എന്നതുപോലെയാണിത്. യാതൊന്നിലും ആസക്തി ഇല്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാൾ മമതാ ബന്ധങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ അതീന്ദ്രിയ അവസ്ഥ അല്ലെങ്കിൽ ഒരു ഭക്തൻ അല്ലെങ്കിൽ അതീന്ദ്രിയ അല്ലെങ്കിൽ ഒരു യോഗി, അവരുടെ അവസ്ഥ ഒന്നും കൂടെ പറഞ്ഞു തരാണ്. ആ വ്യക്തി എന്താണ് കൃഷ്ണനുമായിട്ടുള്ള ഏതിനെയും സ്വീകരിക്കും, കൃഷ്ണനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയും പിന്നെ മറ്റുള്ള ബന്ധങ്ങളെ ആള് ഉപേക്ഷിച്ചിരിക്കും. അതിനോട് ബന്ധം കൂടുതൽ തോന്നില്ല. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ ഭൗതികത കുറെ ആത്മീയത കൂട്ടാം. ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നതാണ് സമാധി. അതും പറഞ്ഞു ലാസ്റ്റ് അല്ലെ, അഷ്ടാംഗയോഗത്തിൽ ലാസ്റ്റ് പ്രോസസ്സാണ് സമാധി. അവിടെ എത്തുമ്പോൾ എന്താണ്, കണ്ണ് തുറന്നാലും കണ്ണടച്ചാലും ഭഗവാനെ കാണുന്ന ഒരവസ്ഥ, അതാണ് സമാധി എന്ന് പറയുന്നത്. ഏകീകരിക്കാൻ ഒരാൾ സമാധി ഏകീകരിക്കാൻ ഒരാൾ ഏകമായിരിക്കുകയും ബാഹ്യ വിഷയങ്ങളെ ശല്യത്തിൽ നിന്ന് അകലുകയും വേണം. തന്റെ ആത്മസാക്ഷാത്കാരത്തിന് വിലങ്ങേണ്ടി നിൽക്കുന്ന ചുറ്റുപാട് ഉപേക്ഷിച്ച് അനുകൂലമായി സ്വീകരിക്കാൻ ബദ്ധശ്രദ്ധ ഉള്ളവനുമായിരിക്കണം. അപ്പൊ എന്താണ്, നമുക്ക് ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ, സമാധി അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ നിയമാസനം, പ്രത്യാഹാരം, ധാരണ, അങ്ങനെ പറഞ്ഞു പോണ സ്റ്റെപ്പുകൾ ഉണ്ടല്ലോ. ആ സ്റ്റെപ്പിന് പല സ്ഥലത്തും പല പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നമ്മൾ നിൽക്കണം. അതാണ് പറഞ്ഞത് നമ്മളെ ചുറ്റുപാടിൽ നിന്ന്. അതാണ് സിമ്പിളായിട്ട് അറിയാം. സന്യാസിമാര്, നമ്മളെ ജനറൽ കൺസെപ്റ്റൻസ് സന്യാസിമാർ എന്ന് പറഞ്ഞത് ഹിമാലയത്തിൽ പോയി തപസ്സിരിക്കുന്നവരാണ് അല്ലെ. അവരെന്തുകൊണ്ട് ഇവിടെ നിന്ന് പോണു?
കാരണം ഈ ബാഹ്യമായിട്ടുള്ള ബന്ധുമിത്രാദികളായാലും വേറെ എന്ത് രീതിയിലാണെങ്കിലും അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള പവർ നമുക്ക് കിട്ടുള്ളൂ. അതിനു വേണ്ടിയാണ് അവർ പോണത്. അതിന് പറഞ്ഞ് ചുറ്റുപാടിനെ ഉപേക്ഷിച്ച് അനുകൂലങ്ങളായ സ്വീകരിക്കാൻ ബദ്ധശ്രദ്ധ ഉള്ളവനായിരിക്കണം. ഇത് അഷ്ടാംഗ യോഗ ധാന്യ പദ്ധതിയിൽ വരുന്നതാണ്. 7ാമത്തെ അധ്യായം തൊട്ട് ശരിക്കും ഭക്തിയോഗം തുടങ്ങണം. ഭക്തിയോഗത്തിൽ ഇതിന്റെ ആവശ്യമില്ല. അതാണ് ഭക്തിയോഗവും അതേപോലെ തന്നെ ധ്യാനയോഗം തമ്മിലുള്ള ഡിഫറൻസ്. ധ്യാനയോഗത്തിൽ ഇങ്ങനത്തെ കുറെ പ്രോസസ്സ് നമ്മൾ ചെയ്യണം, ചെയ്ത് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുവരണം. കൃഷ്ണബോധമാർന്ന ഭക്തൻ തനിക്കായിട്ട് ഏതെങ്കിലും ഒന്ന് അയാൾ ആഗ്രഹിക്കാറില്ല. കൃഷ്ണബോധം ആവശ്യമായി സ്വീകരിക്കാനും അനുയോജ്യമല്ലാതെ ത്യജിക്കാനും അയാൾക്ക് കഴിയും. ഇന്ദ്രിയാതീതനാകിയാൽ അയാൾ എപ്പോഴും ഭൗതികയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. അപ്പൊ ഒരു കൃഷ്ണബോധം, ഒരു ഭക്തൻ എന്നുള്ള ലെവലിൽ ചിന്തിക്കുമ്പോൾ എന്താണ്, കൃഷ്ണനായിട്ട് മാത്രമേ ആൾക്ക് ബന്ധമുണ്ടാവുള്ളൂ, മറ്റൊന്നും ആ വ്യക്തി സ്വീകരിക്കില്ല എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. സുജോ ദേശ പ്രതിഷ്ഠഭ്യ സ്ഥിരമാനസമാത്മന നാദോചിതത്രം നാദിനീചം ചൈലാജിന കുശോത്തരം. 12ാമത്തെ ശ്ലോകം. തദൈഗ്രാഹം മനസ്കൃത്ത യദചിതേന്ദ്രിയ ക്രിയഃ ഉപവിശ്വാസനേ യുജ്ഞാത്യോഗോമാത്മവിശുദ്ധയേ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവൻ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്തെ കുശവപ്പുല്ല് വിരിച്ച് അതിനുമേൽ മാന്തോലും വസ്ത്രങ്ങളും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. ഇതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് യോഗം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ധ്യാനയോഗം എന്ന് പറഞ്ഞ് ഇതേ രീതിയിലായിരിക്കണം എന്നാ പറയുന്നത്. അതായത് മെയിൻ ആയിട്ട് മറ്റുള്ളവർ ശല്യമില്ലാത്ത രീതിയിൽ, അതാണ് സാധാരണ രീതിയിൽ നമുക്കറിയാം. പുണ്യസ്ഥലങ്ങളിൽ ചെന്നിരുന്ന് ഇപ്പോഴും നമുക്ക് കാണാം, ഹിമാലയത്തിന്റെ ബദ്രിനാഥ് കേദർനാഥൊക്കെ പോയി കഴിഞ്ഞാലും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വീണ്ടും ഇങ്ങനത്തെ വ്യക്തികളൊക്കെ ഇരുന്ന് പല ഇതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ അവരുടെ ഉദ്ദേശത്രേ ഉള്ളൂ. അതിൽ കുറെ ഡ്യൂപ്ലിക്കേറ്റുകളും കാണാം കേട്ടോ നമുക്ക്. അപ്പൊ വരുന്നത് ഇങ്ങനെയാണ് ബേസിക് ആയിട്ട്. കാരണം ഇങ്ങനൊക്കെ നിന്ന് കഴിഞ്ഞാല് നമ്മളെ നമുക്കൊരു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് കിട്ടുള്ളൂ. അത് ചെറിയ കുട്ടികളെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ തന്നെ അല്ലെ. വീട്ടിൽ നമ്മൾ എന്താ പറയാ, ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ അവർ സ്കൂളിൽ വിടുകയല്ല, അതൊരു പ്രാക്ടീസാണ്. അവർ വിട്ടു നിൽക്കാണ് അല്ലെ. അങ്ങനെ നിന്ന് പ്രാക്ടീസ് ചെയ്ത് അവരെ ഇന്ദ്രിയങ്ങളെ അവരെ നിയന്ത്രിക്കുകയാണ് അല്ലെ. ഇപ്പൊ ചെറിയ കുട്ടിയല്ല. അപ്പൊ വലിയ കുട്ടിയാകുമ്പോൾ എന്താണ്, കുറച്ചും കൂടെ നമ്മള് ആ കുട്ടികളെ LKG UKG വിടുന്നതിന് മുന്നേ ആദ്യമൊക്കെ ഒരു വിഷമം ഉണ്ടാവും. പിന്നെ അവർ അതിനനുസരിച്ച് പരിശീലിക്കണം. ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നാ പറഞ്ഞത്. ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കാത്തോടത്തോളം കാലം നമുക്ക് എന്താണ് ഉന്നതിയിലേക്ക് കടക്കാൻ കഴിയില്ല. അപ്പൊ അതിനൊരു മാർഗം മാത്രമാണ് അഷ്ടാംഗയോഗം അല്ലെങ്കിൽ ധ്യാനയോഗം എന്ന് പറഞ്ഞത്. ആ ധ്യാനയോഗത്തിൽ പറഞ്ഞ രീതിയാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശവപ്പുല്ല് വിരിച്ച് അതിനുമേലെ മാൻതോലും വസ്ത്രങ്ങളും വിരിക്കണം. അത് ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ മാൻതോലും ഇല്ല, കുശവപ്പുല്ലും ഇല്ല അവസ്ഥ. അപ്പൊ അത് പ്രാക്ടിക്കൽ അല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് കലിയുഗത്തിൽ ഇങ്ങനത്തെ യോഗ അഭ്യാസങ്ങൾ അല്ലെങ്കിൽ യോഗ വിദ്യകളൊക്കെ ചെയ്യുന്നതിന്. ഇപ്പൊ ഈ യോഗി ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ നമുക്കറിയാം, അത് നമ്മൾ യോഗ പഠിക്കാൻ പോയവർക്ക് നമുക്കറിയാവുന്നതാണ്. അങ്ങനൊക്കെ ഇരുന്ന് നേരെ ഇരുന്ന് ഒക്കെ നമുക്കറിയാം. അങ്ങനൊക്കെ ചെയ്യണമെന്നാ പറയുന്നത്. വിശുദ്ധ പരിസരം എന്ന് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. അപ്പൊ തീർത്ഥാടന കേന്ദ്രങ്ങളായാലും കുഴപ്പം. തീർത്ഥം എന്ന് പറയുമ്പോ എന്താണ്, വെള്ളം, അതായത് നദി അല്ലെ. അപ്പൊ ഗംഗാ നദിയാ, യമുനാ നദിയാ, അല്ലെങ്കിൽ പല മന്ദാകിനി, അങ്ങനെ അനവധി നദികളുണ്ട്. അതിന്റെ തീരത്ത് അല്ലെങ്കിൽ ഹിമാലയ സാനുക്കളൊക്കെ നമുക്കറിയാം. അവിടെയാണ് സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. ആത്മനിയന്ത്രണമോ മനസ്വസ്ഥതയോ ഇല്ലാത്തവർക്ക് ധാന്യം ശീലിക്കാനാവില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് കലിയുഗത്തിൽ മനുഷ്യൻ പൊതുവെ അല്പായുസ്സുകളും ആത്മബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങൾ അസ്വസ്ഥരമായി കാണപ്പെടുന്നതെന്ന് ബൃഹത്നാരായണ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഈ ഭൗതിക ലോകത്ത് കലിയുഗത്തില് ഇതൊക്കെ പ്രശ്നമാണ്. നമ്മൾ ഇതിലേക്കൊന്നും ആവില്ല. നമുക്ക് ആഗ്രഹം ഉണ്ട് ഇങ്ങനൊക്കെ ചെയ്യണമെന്ന്, പക്ഷെ നമ്മൾ അതിൽ എത്തിപ്പെടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മളത് വീഴ്ച വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ആത്മബോധത്തുള്ള അത്യുത്തമ ഉപായം ഭഗവത് ഉച്ചാരണമാണെന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ ബൃഹത്നാരായണത്തിൽ പുരാണത്തിൽ പറയുന്നതാണ്.
അതാണ് ഹരേർനാമ, അതാണ് ബൃഹത്നാരായണ പുരാണത്തിൽ പറയുന്ന ഹരേർനാമ കേവൽ നാസ്തേവ ഗതിരന്യത എന്ന ഭഗവാന്റെ നാമം മാത്രമാണ് ഏറ്റവും നല്ലതെന്ന് കലിയുഗത്തിൽ പറയുന്നത്. ഏറ്റവും നല്ലത് അത് ഭഗവാന്റെ നാമം ഉച്ചരിക്കാനാണ്. ബാക്കി വേണ്ടെന്നല്ല പറഞ്ഞു, ബാക്കി വേണ്ട ചെയ്യുന്നതിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ 99.99% ഫെയിലിയർ ആയി പോകും. അപ്പൊ അതാണ് പ്രോബ്ലം. അപ്പൊ അതിന് ഏറ്റവും ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഭഗവാന്റെ നാമം ഉച്ചരിക്കുക എന്നാണ്. അത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞു. ഇത് സത്യമാണ്, അത് തെറ്റുന്നല്ല പറഞ്ഞത്. പക്ഷെ കറക്റ്റ് ആയ സമാധി പൊസിഷനിൽ എത്തുന്ന വ്യക്തികൾ വളരെ അപൂർവമായിരിക്കും ഉണ്ടാവുക. ഹരേർനാമ കേവലം കലേ നാസ്തൈവ ഗതിരന്യത എന്നാ പറയുന്നത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഇതാണ് നാരായണ പുരാണത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കുക. അതിൽ കൂടി ഈ കലിയുഗത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാ പറയുന്നത്. ഓക്കെ, 13ാമത്തെ ശ്ലോകം. സമം കായാസിരോഗിരീവം ധാരയന്നാചലം സ്ഥിരാ സംപ്രേഷനാസികം സ്വം നിശ്ചാനവലോകയാൻ പ്രശാന്താത്മവിഗത ബ്രഹ്മചാരി വൃതോസ്ഥിതാ മനസംയമമച്ചിത്തോ യുക്തോ ആസിതമത്പരാം. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രഹത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥതയും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യ നിഷ്ഠനായ സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ അത്യന്ത ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. ആ രീതിയാണ് പറഞ്ഞത്. എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞിരുന്നാണ്. കാരണം നമ്മൾ നേരെ ഇരുന്ന് നാസാഗ്രഹത്തില് ഒക്കെ ഊന്നി നമുക്കറിയാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുക അല്ലെ? ശരിക്കും യോഗാഭ്യാസത്തിന് പഠിക്കാൻ പോകുമ്പോൾ ഇതൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ പരമാത്മാവായ ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപത്തിൽ സർവ്വ ജീവികളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണനെ അറിയുകയാണ് ജീവിതത്തിന്റെ ഉദ്ദേശം. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ നമുക്കറിയാം ആത്മാവുണ്ട്, പരമാത്മാവുണ്ട് അല്ലെ? അപ്പൊ പരമാത്മാവിന്റെ രൂപമാണ് പറയുന്നത് ചതുർഭുജ രൂപമാണ് പരമാത്മാവിന്റെ രൂപം. സാധാരണ ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ ദുർഭുജാണ് അല്ലെ? 2 കൈകൾ അല്ലെ? ഇവിടെ 4 കൈകളാണ്. പരമാത്മാവിന്റെ രൂപം നമ്മുടെ നമ്മുടെ ആത്മാവിന്റെ കൂടെ പരമാത്മാവ് എന്ന് പറയുമ്പോ ആ പരമാത്മാവിന്റെ രൂപം ചതുർഭുജ രൂപമാണ്. അപ്പൊ അതാണ് പറഞ്ഞ പരമാത്മാവിനെ ആദ്യം അറിയണം എന്ന് പറഞ്ഞത്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളിലുള്ളിലുള്ള ഭഗവാന്റെ ചൈതന്യം നമ്മൾ അറിയാണ് ചെയ്യുന്നത്. അതാണ് ജീവിതത്തിന്റെ ഉദ്ദേശം. അവിടെ നിന്നാണ്, അതാണ് പരമാത്മാവ് സാക്ഷാത്കാരം. അവിടെ നിന്നാണ് പിന്നെ ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് കടക്കുന്നത്. വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കാത്ത മിഥ്യയോഗാചാര്യയിൽ ഏർപ്പെടുന്നവർ സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, നമുക്ക് വെറുതെ ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ സാക്ഷാത്കരിക്കാത്തിടത്തോളം കാലം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വേസ്റ്റ് ആയി പോകുന്ന പറയുന്നത്, പാഴായി പോകും. നമ്മുടെ ലക്ഷ്യത്തിൽ എത്തണം അല്ലെ? നമ്മള് സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ നാം പാസ്സാണോ? അല്ലാണ്ട് വെറുതെ സ്കൂളിൽ പോയിട്ട് വെറുതെ അറ്റൻഡൻസ് ഇട്ടിട്ട് പോകുന്നിട്ട് കാര്യമില്ല. ആ അവസ്ഥയിൽ പറയുന്നത് ഹൃദയത്തിൽ വാഴുന്ന ഈ വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കുന്നവർ ലൈംഗിക ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി പിന്മാറണം. അതാണ് അടുത്തത്. ഈ ഭൗതികമായിട്ടുള്ള എല്ലാ കണക്ഷനും കട്ട് ചെയ്താൽ മാത്രമേ നമ്മ ആ ഹൃദയത്തിൽ വാഴുന്ന വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ കഴിയുള്ളൂ. അതാണ് നമ്മൾ ഭൗതികതയിൽ നിന്നിട്ട് മുന്നേറി കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിടണം. അതായത് വേറെ സിമ്പിളായിട്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ചെറിയ കുട്ടികൾ വാക്കർ അല്ലെ, നടക്കാൻ വേണ്ടി എന്തെങ്കിലും വാക്കർ പിടിച്ച് നടക്കും. എപ്പോഴും അത് കഴിഞ്ഞിട്ട് നടന്നു കഴിയുമ്പോഴോ വാക്കർ വിടണം. ഇതാണ് പ്രശ്നം. നമ്മൾ എന്താണ് ഈ ഭൗതികത വിടൂല. ഭഗവാനെ വേണം, പക്ഷെ എനിക്ക് ഭൗതികതയും വേണം എന്നുള്ള അവസ്ഥയിലാണ് നമ്മളെ അവസ്ഥ. അത് വിട്ടാലോ അടുത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത് ഹൃദയത്തിൽ വാഴുന്ന വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഇച്ഛിക്കുന്നവർ ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണം. അതാണ് നമ്മള് ആദ്യം ബ്രാഹ്മണ്യം, പിന്നെ ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, അങ്ങനെ സ്റ്റെപ്പായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്. പരിശീലനം കൂടാതെ ധ്യാനയോഗത്തിലോ ജ്ഞാനയോഗത്തിലോ ഭക്തി യോഗത്തിലോ ആർക്കും മുന്നേറാനാവില്ല. ഏത് യോഗ ആണെങ്കിലും, ജ്ഞാനയോഗ ആണെങ്കിലും അതുപോലെ തന്നെ ധ്യാനയോഗമാണ്. ധ്യാനയോഗത്തിന് കുറെ പരിശീലനങ്ങൾ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണം നമ്മൾ. അതുപോലെ തന്നെ ഭക്തി യോഗത്തിലാണെങ്കിലും കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ ചെയ്യാതെ ഒരിക്കലും നമുക്ക് മുന്നേറ്റം പറ്റില്ല. ഏതൊരു കാര്യത്തിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ്ട്. നമുക്കറിയാം, അത് ഭൗതികതയിലാണെങ്കിലും അറിയാം അല്ലെ? എല്ലാതും പ്രാക്ടീസ് ചെയ്യണം. അതേപോലെ തന്നെ ഭക്തിയും ഒരു ശാസ്ത്രമാണ്. ആ
ആ ശാസ്ത്രത്തിൽ നമ്മൾ എന്താണ് അതില് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും അനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം. എന്നാലേ നമ്മൾ അതിലേക്ക് മുന്നേറ്റം ഉണ്ടാവുള്ളൂ. അത് ഭക്തിയോഗമാണെങ്കിലും ദാനയോഗമാണെങ്കിലും ജ്ഞാനയോഗമാണെങ്കിലും. അതിൽ എളുപ്പം ഭക്തിയോഗം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എത്തില്ല. എനിക്ക് ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭക്തിയിൽ ഉയരാൻ കഴിയില്ല. നിയന്ത്രിതാത്മാവായ ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനത്തിൽ സ്വീകരിച്ചേക്കാം, എന്നാൽ അവരെ ജ്ഞാനദാന യോഗ പ്രസ്ഥാനക്കാൾ സ്വീകരിക്കില്ല. അതിന്റെ കാര്യം എന്താണ്? അതായത് നമ്മളെല്ലാവരും ഗൃഹസ്ഥരണല്ല, നമ്മൾ ഭക്തി പ്രസ്ഥാനക്കാർ സ്വീകരിക്കുന്ന പറയുന്നത്, മറ്റുള്ളവർ സ്വീകരിക്കില്ല എന്ന് പറയുന്നത്. ജ്ഞാനദാന യോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കില്ല. അതിന്റെ കാരണം എന്താ? പല പല പരമ്പരകളുണ്ടല്ലോ, പരമ്പരകളുണ്ട്, പല പല സമ്പ്രദായങ്ങളുണ്ട്, കുറെ സന്യാസി പരമ്പരകളുണ്ട്. അതിൽ തന്നെ ദാനയോഗം ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യണവരുണ്ട്. അങ്ങനെ അനവധി ഉണ്ട്. നമ്മുടെ ഭാരതത്തിൽ അനവധി പ്രസ്ഥാനങ്ങളുണ്ട്. അതിൽ പറയുന്നതെന്ന് ഭക്തി പ്രസ്ഥാനക്കാര് മാത്രമേ ശരിക്കും ഗൃഹസ്ഥരെ സ്വീകരിക്കുള്ളൂ. മറ്റുള്ളവരെ, അതായത് ഗൃഹസ്ഥരെ ബാക്കി ആരും സ്വീകരിക്കില്ല എന്ന് പറയുന്നത്. അതിന്റെ കാരണം എന്തായിരിക്കും? നമ്മളെല്ലാവരും 99% എല്ലാവരും ഗൃഹസ്ഥരായിരിക്കുമല്ലോ. അതെ, ബ്രഹ്മചര്യം യോഗം. എന്തായിരിക്കും? നമ്മളെല്ലാവരും 99% ഗൃഹസ്ഥരായിരിക്കും. 1% ചിലപ്പോ ഉണ്ടാവാം. പക്ഷെ ബ്രഹ്മചാരികളായിരിക്കണം, അതുകൊണ്ടാണ് സ്വീകരിക്കാത്തത്. ബ്രഹ്മചര്യം വേണം, അതുകൊണ്ടാണ് സ്വീകരിക്കാത്തത്. അതായത് നമ്മൾ അവിടെ പോയി കഴിഞ്ഞാല് നമ്മളെ വീട്ടിലത്തെ കാര്യമായിരിക്കും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. അവിടെ പോയി നമ്മളെ ഭൗതിക ചിന്തകളായിരിക്കും ഏറ്റവും ഭൗതിക ചിന്തകൾ കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് അവിടെ ഉറച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് അവർക്കറിയാം. അതാണ് അവരെടുക്കാത്തത് അങ്ങോട്ട്. അപ്പൊ അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭക്തി പ്രസ്ഥാനത്തിൽ പ്രശ്നമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ ആരാധിക്കാന്ന് മാത്രമേ ഉള്ളൂ, അല്ലെ? അതിൽ അല്പം കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാവർക്കും കരുണ കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പൊ എന്താണ്, നമ്മള് എത്ര ചെയ്യണം അത്രയും ബെറ്റർ. അതല്ലേ പറഞ്ഞത്? സ്വല്പം അഭ്യസ്തരായതോ മഹത്വമായതെന്നാണ് പറഞ്ഞത്. കുറച്ചെങ്കിലും ഭഗവാന് വേണ്ടി കാര്യങ്ങൾ ചെയ്യണത് അനേകം ആ ദുഃഖങ്ങളെയും അല്ലെങ്കിൽ ആ കഷ്ടതകളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നു. അപ്പൊ അതിന് കുറച്ചെങ്കിലും നമ്മൾ ചെയ്യാം. ബാക്കിയുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നഷ്ടമാണ്, ഫെയിലാണ്. മറ്റേതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയോഗത്തില് കുറച്ച് ചെയ്താലും ലാഭമാണ്, അതിന് നഷ്ടമില്ല. ഇതിൽ ചെയ്തില്ലെങ്കിൽ നഷ്ടമാണ്. അപ്പൊ അവര് അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ളത് അവർക്കറിയാം. അവര് ഇപ്പൊ നമ്മളെ ഒരു സാധാരണ രീതിയിൽ ഗുരുക്കന്മാര് ശിഷ്യന്മാരെ സെലക്ട് ചെയ്യണമെന്ന് കുറെ പരീക്ഷണങ്ങൾ ചെയ്യും. അതിനുശേഷമായിരിക്കും ഒരു ഗുരു ഒരു ശിഷ്യനെ സെലക്ട് ചെയ്യുള്ളൂ. അവനത് ചെയ്യാൻ പറ്റില്ലെന്ന് ആദ്യം നോക്കും. അല്ലാതെ നമ്മൾ എല്ലാവരും പിടിച്ചിരുത്തിയിട്ട് അങ്ങനെ ചെയ്യില്ല അവര്. അപ്പൊ അത് കാരണം കൊണ്ടാ പറയുന്നത്. തികച്ചും കൃഷ്ണാവബോധം ഉദിക്കുന്ന ഒരാൾക്ക് ഭൗതിക നിർഭയനാകാൻ കഴിയും. അതായത് ഇത്രേ ഉള്ളൂ. അതായത് പിന്നെ നമ്മളെ നിർഭയത്വം നമുക്ക് വരും. ശരിക്കും കൃഷ്ണബോധത്വം വന്നു കഴിഞ്ഞാൽ എന്താണ്, എല്ലാതും ഭഗവാൻ എന്നെ എപ്പോഴും രക്ഷിക്കും, അല്ലെ? നമ്മളെ പ്രശ്നം എന്താണ്? നമുക്ക് എപ്പോഴും ഉത്കണ്ഠകളാണ്, നമുക്ക് പേടിയാണ്. ഏത് സമയത്തും നമ്മുടെ ലൈഫിൽ നമുക്ക് പേടിയാണ്. നാളെ എന്ത് വരും, നാളെ എങ്ങനെ പറ്റും, ഇത് മാത്രം ചിന്ത. അതെന്താണ്? നമുക്ക് പേടിയുള്ളത് നമ്മളെ സംരക്ഷിക്കാൻ ആരുമില്ല എന്നുള്ളത്. നമുക്കൊരു സംരക്ഷിക്കാൻ ഒരാളുണ്ടെങ്കിലോ, ഇപ്പൊ ഒരു ചെറിയ കുട്ടി അച്ഛൻ കൈ കാട്ടിക്കഴിഞ്ഞാൽ അച്ഛന്റെ അതിലേക്ക് വേണ്ടി ചാടും, അല്ലെ? ഞാൻ വീഴുമെന്ന് ആ കുട്ടി നോക്കൂല, അല്ലെ? കാരണം അത്ര ഉറപ്പാണ് അച്ഛനാ, അല്ലെ ആ മകൻ ആരായാലും, അമ്മയാണെങ്കിൽ, അല്ലെ? ചെറിയ കുട്ടികൾ തന്നെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവര് ചാടും. കാരണം അത്ര ആ വിശ്വാസം നമ്മളിൽ ഇല്ല. അതാണ് ഭഗവാനിൽ വിശ്വാസം. നമുക്ക് എന്തുണ്ടെങ്കിലും വിശ്വാസം കുറച്ച് കുറവാണെന്ന് പറഞ്ഞത്. അങ്ങനെ വിശ്വാസമുള്ള വ്യക്തികൾക്ക് പിന്നെ കൃഷ്ണബോധം വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ കൃഷ്ണബോധം വന്ന വ്യക്തികൾക്കേ ആ നിർഭയത്വം ഉണ്ടാവുള്ളൂ. പിന്നെ യോഗാചാര്യയുടെ പ്രമാണങ്ങൾക്ക് യോഗ സംഘടനകളുടെ പേരിൽ പ്രചാരത്തിലിരിക്കുന്ന സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യാസമാണ്. ഇപ്പൊ കാണുന്ന നമ്മളെ ചുറ്റുപാടും കാണുന്ന യോഗ അഭ്യാസങ്ങൾ പലതരം, നമുക്കറിയാം അനവധി. യോഗയെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് പീസായിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സത്യത്തില് ആ ഒറിജിനൽ സിദ്ധാന്തത്തിൽ നിന്ന് അത് വ്യത്യസ്തമാണ് എന്നാ പറഞ്ഞത്. അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ യോഗ എന്ന് പറഞ്ഞിട്ട് അൾട്ടിമേറ്റ് ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അല്ലാതെ അതിൽ നിന്ന് ചില ബൈ പ്രൊഡക്ട്സ് പോലെ കിട്ടുന്നതിന് വേണ്ടി ചെയ്യാനുള്ളതല്ല. പക്ഷെ ഈ സമൂഹം ഇപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അതിന് തെറ്റോ ശരിയെന്നല്ല പറഞ്ഞത്. പക്ഷെ എന്താണ്, അൾട്ടിമേറ്റ് റിസൾട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടില്ല. കുറച്ച് പ്രാണായാമം ചെയ്ത്, കുറച്ച് ആസനങ്ങൾ പലതും ചെയ്ത്, കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്ത്, അപ്പൊ നമ്മുടെ സ്ട്രെസ് കുറഞ്ഞ് ഇതൊക്കെ കിട്ടാം. പക്ഷെ അൾട്ടിമേറ്റ് റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടില്ല. ഇത് കിട്ടണമെങ്കിൽ എന്താണ്, ഭക്തിയിൽ കൂടെ തന്നെ നമുക്ക് പോണ്ടി വരും. അടുത്ത ശ്ലോകം.
യുജ്ഞേനം സദാത്മാനം യോഗി നിയതമാനസ ശാന്തി നിർവാണ പരമാം മംസം സാധമി ഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീര പ്രവർത്തനങ്ങൾ എന്നിവരെ നിരന്തരം ചൊൽപ്പടി നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്ര ജ്ഞാനം ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം അല്ലെങ്കിൽ കൃഷ്ണപദം പോകുന്നു. അപ്പൊ മനസ്സിനെയും ശരീരത്തിനെയും നിയന്ത്രിക്കാനുള്ള കഴിവ് ആർക്കുണ്ടാവും? അതീന്ദ്ര ജ്ഞാനികൾക്ക് വരും. അവരിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ശരീരത്തിനും മനസ്സിനൊക്കെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് നേടിയിരിക്കും എന്നാ പറയുന്നത്. അവർക്ക് അങ്ങനെ നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 12th പാസ്സായി കഴിഞ്ഞാൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്ന പോലെ പിന്നെന്താണ് ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം അല്ലെങ്കിൽ കൃഷ്ണപദം പോകുന്നു. ഭൗതികമായി ഒന്ന് നേടാൻ വേണ്ടിയിട്ടുള്ളതല്ല യോഗചര്യ, ഭൗതികതത്തെ സമ്പൂർണ്ണമായി നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് തിരിച്ചാണ് നമ്മളിപ്പോ സമൂഹത്തിൽ നടക്കുന്നത്. ശരിക്കും പറഞ്ഞ യോഗ ചെയ്യേണ്ടത് എന്താണ്? ഈ ഭൗതികതയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ, ഭൗതികത വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ശരിക്കും യോഗാഭ്യാസം എന്ന് പറയുന്നത്. ഭൗതിക ജീവിതത്തിൽ നിന്ന് വിരമിക്കാൻ കഴിഞ്ഞ മനുഷ്യനെ പരമവ്യോമത്തിലെ ഭഗവദ്ധാമത്തിലേക്ക് പ്രവേശിക്കാം. അപ്പൊ അതെന്തിനാണ് യോഗാഭ്യാസം എന്തിനാണ് ചെയ്യുന്നത്? ധ്യാനയോഗം എന്തിനാണ് ചെയ്യുന്നത്? ഇവിടത്തെ മധ്യാക്കിയിട്ട് നമുക്ക് എന്താണ് അടുത്ത ലോകത്തിലേക്ക് പരമലോകത്തിലേക്ക് കടക്കാനുള്ള പരിശീലനമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ കോളേജിൽ നമ്മൾ നീറ്റിന്റെ എൻട്രൻസ് എന്തും ചെയ്യണം, അഡ്മിഷൻ കിട്ടാൻ വേണ്ടി. അപ്പൊ അതിന് കുറച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അല്ലെ. അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ആ കുട്ടികൾ എന്താണ് ഏതെങ്കിലും എൻട്രൻസ് എക്സാം പാസ് ആവണത് അല്ലെ. എന്നത് പറഞ്ഞ പോലെ നമ്മൾ യോഗാഭ്യാസം എന്ന് പറഞ്ഞാൽ എൻട്രൻസ് ആണ്. അത് ചെയ്തിട്ട് അത് പാസ്സായി കഴിഞ്ഞാൽ അടുത്ത അഡ്മിഷൻ കിട്ടുന്ന പോലെ ഭഗവദ്ധാമത്തിലേക്ക് കടക്കാൻ കഴിയും. ഭൗതിക അന്തരീക്ഷത്തിലുള്ള സൂര്യൻ ആത്മീയ അന്തരീക്ഷത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം ഭൗതിക അന്തരീക്ഷത്തിലുള്ള സൂര്യനെ പോലെ ആത്മീയ അന്തരീക്ഷത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശമുള്ളവയത്രേ. ആ ലോകത്തെ പറ്റി ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോണാണ്. ആത്മീയ ലോകം എന്ന് പറയുന്നത് അങ്ങനെ ഇരുട്ട് നിറഞ്ഞതൊന്നുമല്ല. അവിടെ എല്ലാതും വെളിച്ചാണ്. അതാണ് തമസോമോ ജ്യോതിർഗമയ. അവിടെ എല്ലാതും വെളിച്ചാണ്. ഇവിടെ സൂര്യന് മാത്രം വെളിച്ചുള്ളൂ, അവിടെ എല്ലാ ഗ്രഹങ്ങൾക്കും വെളിച്ചമാണ് എന്ന് പറഞ്ഞു. അപ്പൊ വെളിച്ചമാണ്. കൃഷ്ണനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്ക് യഥാർത്ഥ ശാന്തി ലഭിക്കും. അപ്പൊ ശാന്തി കിട്ടണമെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഭഗവത് സേവനം ചെയ്യണം. അങ്ങനത്തെ വ്യക്തിക്കോ ശാന്തി ലഭിക്കുള്ളൂ. കൃഷ്ണബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃഷ്ണബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനാണ്. ബാക്കി എന്താണ്? ബാക്കി എല്ലാം യോഗി എന്നൊക്കെ പറഞ്ഞതാണ്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന രീതി മാത്രം. പ്രാക്ടീസ് ചെയ്യണ പല പല രീതികളെന്ന് മാത്രമേ ഉള്ളൂ. പരംപുരുഷനെ കൃഷ്ണനെ അറിയുന്നത് കൊണ്ട് മാത്രമേ ജനന മരണങ്ങളുടെ മാർഗത്തിൽ നിന്ന് പിന്നിട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാൻ അറിയാം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം കിട്ടുക അല്ലെങ്കിൽ ഭഗവാൻ സാക്ഷാത്കാരം കിട്ടുക ആ അവസ്ഥയിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് കടക്കാൻ കഴിയുള്ളൂ. അല്ലാത്തിടത്തോളം കാലം നമ്മൾ ഈ ജനന മരണ ചക്രങ്ങളിൽ കെട്ടി ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. അടുത്ത ശ്ലോകം. നാദ്യസ്തനസ്തു യോഗസ്ഥ നാചൈകാന്തമനസ്തദാ നാചാദി സ്വൽപശീലസ്സ ജാഗ്രതോ നൈവ അർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടത്തിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ യോഗി എന്ന് പറയുമ്പോ വീണ്ടും അത് പറയുന്നതാണ്. അപ്പൊ നമുക്കറിയാം കൂടുതൽ ഉറങ്ങാം, ചിലരൊട്ടും ഉറങ്ങാതിരുന്നാലും ശരിയാവില്ല, കൂടുതൽ ഉറങ്ങിയാലും ശരിയാവില്ല. ഭക്ഷണം കഴിക്കാതെ പട്ടിണിയല്ല നമ്മൾ പറയും ഉപവാസം എന്ന് പറഞ്ഞാൽ പട്ടിണി എടുക്കാന്നല്ല. ഇപ്പൊ നാളെ ഏകദേശം പട്ടിണി കിടന്നിട്ട് ഉപവസിക്കുക, അത് മീനിങ് അല്ല. ഉപവസിക്കുക, അടുത്തിരിക്കുക, ആര്യ ഭഗവാന്റെ അടുത്തിരിക്കുക, ഉപവസിക്കുക എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ പട്ടിണി കിടന്നിട്ട് ഭഗവാന്റെ നാമം ജപിക്കാണ്ടിരുന്ന ഒരു കാര്യമില്ല. പക്ഷെ പട്ടിണി കിടക്കാണ്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച ഗുണമുണ്ട്. അപ്പൊ നാളെ ഏകാദശി എന്ന് വെച്ചാൽ വെറുതെ പട്ടിണി കിടന്നിട്ട് കാര്യമില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ സമയം കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാം. അതാണ് നമ്മൾ പറയാറും അത് തന്നെയാണ് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ചെയ്യാം, ശരീരം ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അന്നേ ദിവസം രണ്ടും ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? ഭഗവത് നാമാണ്. അതിനുവേണ്ടി ആ ദിവസം നമ്മൾ മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിൽ പറഞ്ഞത്. ഉറക്കമില്ലാത്തവനും വളരെ കുറച്ച് ഭക്ഷിക്കുന്നവരും, ഒട്ടും കുറച്ച് ഭക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. അർജുന വളരെ കുറച്ച് ഭക്ഷിക്കുന്നവർ ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അതാണ് സിംപ്ലിസിറ്റി. ആ ലൈഫാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. അങ്ങനത്തെ വ്യക്തികൾക്കോ യോഗിയായിട്ട് അല്ലെങ്കിൽ ഭക്തനായിട്ട് മാറാൻ കഴിയുള്ളൂ. ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടുമ്പോൾ മനുഷ്യൻ ജന്തുക്കളെ ഭക്ഷിക്കേണ്ടത് ആവശ്യമില്ല. അടുത്ത കാര്യം പറഞ്ഞുതരാം. ജനറൽ ആയിട്ട് പതുക്കെ എന്ത് പറഞ്ഞു തരുന്നതാണ്? നമ്മള് വെജിറ്റേറിയൻ ഫുഡിലേക്ക് പതുക്കെ പോകാം.
അതാണ് പറഞ്ഞത്. കാരണം അതൊക്കെ നമ്മളെ ബോധമണ്ഡലത്തെ അവബോധത്തൊക്കെ ബാധിക്കുന്നതാണ്. അതാണ് പറഞ്ഞത്. തമോ ഗുണത്തിലുള്ള ഒരു ഭക്ഷണമാണ് മാംസം. ഇപ്പൊ ഇത് പറഞ്ഞിട്ട് പലരും ഭക്ഷണം മാംസം കഴിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റോപ്പ്. അങ്ങനെയല്ല പറയുന്നത് ഉദ്ദേശം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും നമ്മൾ പറഞ്ഞ ആത്മീയത കൂട്ടുമ്പോ ഭൗതികത കുറയും. അതാണ് എപ്പോഴും ചെയ്യേണ്ടത്. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ തന്നെ ചെറുതായിട്ട് ശരിയാക്കും. അത് നമ്മൾ പറയും 4 പ്രാവശ്യം ജപിക്കുക, അല്ലെങ്കിൽ 2 പ്രാവശ്യം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ ഇൻവോൾവ് ചെയ്യുക, തീർത്ഥ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ നമ്മളെ ആത്മീയമായിട്ടുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സത്സംഗങ്ങൾ, സാധുക്കള്, ഭക്തന്മാരായിട്ടുള്ള സംഘങ്ങൾ വരിക. ഇതൊക്കെ വരുമ്പോൾ എന്താണ്, അറിയാതെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളിൽ പതുക്കെ കുറയും. അപ്പൊ നമ്മൾ ആസക്തി എന്തിനോടാണ്? ഭഗവാനോടിലേക്ക് മാറ്റുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ പതുക്കെ കുറഞ്ഞു വരും. പക്ഷെ സത്യം നമ്മൾ മനസ്സിലാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കൃഷ്ണനെ നിവേദിക്കാതെ തനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കിയും ഇന്ദ്രിയ സുഖത്തിനെ ഭക്ഷിക്കുകയും ചെയ്യുന്നവർ പാപമാണ് ഭുജിക്കുന്നത്. അടുത്ത സ്റ്റെപ്പ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയാണ്. ആ ഒരു മനസ്ഥിതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകണമാണ് ശരിക്കത്. എല്ലാതും ഞാനടക്കം ഭഗവാന്റെയാണ്, അല്ലെ? അതിന്റെ ആത്മാവ് എന്ന് പറഞ്ഞതും എന്റെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ കഴിക്കുന്ന ഭക്ഷണവും ഭഗവാന്റെയാണ്. അത് എപ്പോഴും നമ്മളെ ഓർമ്മ നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഭഗവാന് നിവേദിക്കുക എന്ന് പറയുന്നതും. അപ്പൊ ഞാൻ അത് ജനറലായിട്ട് പറഞ്ഞ് നമുക്ക് നിവേദിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ സൗകര്യം ഇല്ലെങ്കിൽ നിവേദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താ ചെയ്യാ? അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ ഒരു പുഷ്പം, പത്രം, പുഷ്പം, ഫലം, തോയം, അത് ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിക്കുക. ഒരു വിഷമമില്ല. അത് ഭഗവാൻ ഇതായിരിക്കും. അല്ല, നമുക്ക് കുറച്ചും കൂടെ പത്രം, പുഷ്പം, ഫലം ഉണ്ട്. അപ്പൊ ഫലം കൊടുക്കാം. മനസ്സിലായ? അപ്പൊ എല്ലാവരും ചെയ്യണമെന്നല്ല. ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് വരണം. കാരണം എന്തെങ്കിലും നമ്മൾ കൊടുക്കണം ഭഗവാൻ. അത് ഭഗവാൻ ക്ലിയർക്കായിട്ട് പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. കൃഷ്ണനെ നിവേദിച്ചാൽ ഉച്ഛിഷ്ടം മാത്രം ഭക്ഷിക്കുന്നതാണ് ഉത്തമം. അതാണ് ഏറ്റവും ബെറ്റർ. സ്വന്തമായി സൃഷ്ടിച്ച ഉപവാസ ചടങ്ങുകളും യോഗാഭ്യാസവും അനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ട് ഒരാൾക്ക് യോഗ പരിപൂർണത നേടാനാവില്ല. നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ആരും എന്തോ പറഞ്ഞു, എന്തെങ്കിലും കേട്ടു, അല്ലെങ്കിൽ ആ പ്രഭു ഇങ്ങനെ പറഞ്ഞു, ആ ഗുരു ഇങ്ങനെ പറഞ്ഞു, ഈ ബുക്കിൽ ഇങ്ങനെ പറഞ്ഞ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് അതാണ് ശരിയായി തോന്നുന്നു, അതിനനുസരിച്ച് ഞാൻ എൻ്റെ ചിട്ടവട്ടങ്ങള് മാറ്റിക്കഴിഞ്ഞു, അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പരിപൂർണ്ണത എന്തല്ല. ഇതൊരു ശാസ്ത്രമാണ്. ഇതിന് റിട്ടേൺ ആയിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അത് വലിയ ആചാര്യന്മാർ ക്ലിയർ കട്ട് പറഞ്ഞ് എഴുതിയിട്ടുള്ളതാണ്. അത് ഫോളോ ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം ചേർത്തിട്ട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ പരിപൂർണ്ണ നമ്മൾ എത്തില്ല. 24 മണിക്കൂറിൽ 6 മണിക്കൂറിലധികം ഉറങ്ങുന്ന ആൾ തീർച്ചയായും തമോ ഗുണത്തിന്റെ സ്വാധീനത്തിന്, അത് കൂടുതൽ ഉറങ്ങാൻ പാടില്ല എന്നും കൂടിയുള്ള ഒരു ഉപദേശമാണ് നമുക്ക് തരുന്നത്. അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ പറഞ്ഞു. ഇതൊക്കെ എന്താണ്? യോഗ എന്ന് പറഞ്ഞ ഇതൊക്കെയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ കുറച്ചു നേരം ഇരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോകും. അല്ലാണ്ട് ഒരു കാര്യമില്ല. ശ്ലോകം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു സ്വപ്ന അവബോധസ്യ യോഗ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്രം, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പൊ നമ്മള് മെയിനായിട്ട് നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ, അല്ലെ? മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ഒട്ടും ഒഴിച്ചുവിടാൻ പറ്റാത്തതാണ് ആഹാരം, അല്ലെ? നിദ്ര, വിഹാരം, പ്രവൃത്തി. ഇതില് നമ്മൾ നിയന്ത്രിക്കുക. ഇതിനൊക്കെ നിയന്ത്രണം പാലിക്കുന്നവനാണ് യോഗ പരിശീലനം കൊണ്ട്. അത് യോഗ എന്ന് പറഞ്ഞത് ഇതിനൊക്കെ നിയന്ത്രിക്കാനാണ്. അല്ലാണ്ട് നമ്മൾ വെറുതെ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള അത് പറഞ്ഞാൽ നമ്മൾ ഒറിജിനൽ മെഡിറ്റേഷനും അല്ലെങ്കിൽ ഒറിജിനൽ ധ്യാനയോഗം ഇപ്പോഴത്തെ ധ്യാനയോഗം തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. ഓരോരുത്തരും അവരവരുടെ രീതിയിൽ അതിൽ കുറച്ച് കൂട്ടലും കുറക്കലൊക്കെ ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ബിസിനസ് മോഡലിലേക്ക് ഒരു മൊഡ്യൂൾസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവര്. അതിൽ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ എന്തെങ്കിലും കിട്ടും. അപ്പൊ അതാണ് യോഗ. അത് യോഗയല്ല എന്നാ പറഞ്ഞു. ഇത് യോഗ ചെയ്തു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിലൊക്കെ നിയന്ത്രണം വന്നിരിക്കും. ഇതാണ് പറയുന്നത്. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് നിയന്ത്രണം സാധ്യമാവുള്ളൂ. അതിന് പറഞ്ഞ നമ്മള് ഭക്ഷണം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെ? അപ്പൊ അത് തന്നെ ഭഗവാനെ അർപ്പിക്കുന്ന സമയത്ത് എന്താണ് അതിൽ തന്നെ നമ്മൾ ഇൻഡയറക്റ്റ് നിയന്ത്രണം വരുന്നത് നമുക്ക്, അല്ലെ? നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ തന്നെ കഴിക്കൂല. ഭഗവാന് ചെയ്യുന്ന കാരണങ്ങളുണ്ടെന്നാണ് നമ്മളെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ടച്ച് ചെയ്തുകൊണ്ടൊന്നും നോക്കൂല. നമ്മൾ അത് ഭഗവാനാണല്ലോ ആദ്യം കഴിക്കേണ്ടത്. അപ്പൊ അങ്ങനെ രീതിയിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ, പ്രത്യേകിച്ച് നാവാണ് ഏറ്റവും ഡേഞ്ചറസ്. ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങളും ഒരു കാര്യമാണ്, കണ്ണ് കാണാൻ ഉപയോഗിക്കണം. പക്ഷെ നാവിന് 2 ഫംഗ്ഷൻ ഉണ്ട്. അതിന് നാവിനെ നമ്മൾ നിയന്ത്രിക്കാൻ പറഞ്ഞു. ഫസ്റ്റ് ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
രുചി അല്ലെ. രണ്ടാമത്തെ ഭാഷ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം. ഇത് രണ്ടിനും ഡേഞ്ചറസ്. ഈ രണ്ടിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഈ നാവ് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുന്നത്. അതാണ് പറഞ്ഞത്. അപ്പൊ പ്രസാദത്തിന് പറയുമ്പോൾ പ്രസാദം ചെയ്യുമ്പോൾ എന്താണ്? നമ്മളെ ഇന്ദ്രിയങ്ങൾ പതുക്കെ, പ്രത്യേകിച്ച് നാവ് നിയന്ത്രണത്തിൽ വരും. ഭഗവതിയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതാണ് പത്രം പുഷ്പം ഫലം സ്വയം യോമ്യ ഭക്തി പ്രയച്ഛതി എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയോടുകൂടി എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭക്തിയോടുകൂടി ചെയ്യാൻ നമ്മൾ പരിശീലിക്കണം. കൃഷ്ണബോധ പ്രേരിതങ്ങളായ പ്രവർത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ ഒരാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടത്തിന് കരുതില്ല. ഉറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും എന്താണ് സമയം നഷ്ടമാണ് വരുന്നത് അല്ലേ. നമ്മൾ ജനറലായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്ന സമയം നോക്കി കഴിഞ്ഞാൽ വളരണം. നമുക്ക് കുറച്ച് ഉറങ്ങണം അല്ലേ, കുറച്ച് നമ്മളേതായ ബേസിക് വർക്കുകൾ ഉണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കണം, നമുക്ക് ജോലി ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എത്ര സമയമാണ് ഭഗവാന് കൊടുക്കുന്നത്? വളരെ കുറവുള്ളൂ. അപ്പൊ അതിന് പറഞ്ഞ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം. നമ്മുടെ സമയത്തിന്റെ 90% നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉയർത്തണം. അതാണ് സന്യാസം. ലാസ്റ്റ് ലെവലിൽ എത്തുമ്പോഴേക്കും സന്യാസം. അല്ലാണ്ട് ഏജ്ഡ് ആവുന്നുള്ള മീനിങ് അല്ല ശരിക്കും അത്. നമ്മളെ രീതിയിൽ നമ്മുടെ നാട്ടിലൊരു കൺസെപ്റ്റ് ഉണ്ട്, ഏജ്ഡ് ആയിക്കഴിഞ്ഞാലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒന്നും ചെയ്യാൻ പറ്റും, ജനറലായിട്ട് ചെയ്യണം, ഒന്നും ചെയ്യാൻ പറ്റാൻ നമ്മൾ പിന്നെ എന്താ ചെയ്യാൻ? ആ സമയത്ത് അത്ര ഏജ്ഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിയിലും പ്രശ്നങ്ങൾ വരും അല്ലെ, ഓർമ്മക്കുറവ് വരും അല്ലെ. അപ്പൊ നമ്മൾ ആദ്യമേ എത്രയോ മുന്നില് അതിൻ്റെ അകത്ത് അപ്പൊ തെറ്റുന്നല്ല അർത്ഥം. നമ്മൾ ഏജ്ഡ് ആയി ആ സമയം അതല്ല പറഞ്ഞത്. നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ പരിശീലിക്കും. എന്നാലേ നമ്മൾ അന്ത്യകാലേച്ച മാമേവ സ്മരണമുക്ത കളയവരം, അതായത് ആ അന്ധകാലത്തില് നമുക്ക് ഭഗവാന്റെ സ്മരണ വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ചിലപ്പോൾ ഈ ജന്മത്തിൽ തീർന്നില്ല, ചിലപ്പോൾ എത്ര ജന്മം എടുക്കണമെന്നും അറിയില്ല. ശ്രീരൂപ ഗോസ്വാമി അദ്ദേഹത്തിന് ദിവസം 2 മണിക്കൂറിലധികം ഉറങ്ങാറുണ്ടായിരുന്നു. ചിലപ്പോൾ അതും കൂടി ഒഴിവാക്കി കൃഷ്ണനെ സേവിക്കുന്നതിൽ തന്നെ മുഴുകി ആനന്ദിക്കും. 6 ഗോസ്വാമികൾ, നമ്മളെ വൈഷ്ണവ പരമ്പരയിലുള്ള മെയിൻ ആയിട്ടുള്ള 6 ഗോസ്വാമികളിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗോസ്വാമിയാണ് രൂപ ഗോസ്വാമി. രൂപ ഗോസ്വാമി എഴുതിയ ബുക്കിന് ഞാൻ അടുത്ത് നമ്മൾ പഠിക്കാൻ പോണത് ഭക്തി രസാമൃത സിന്ധു. ഭക്തിയുടെ രസം അമൃത് പോലെയാണ്. അത് സമുദ്രമാണ്. അതിനെ പറ്റിയാണ് നമ്മൾ നമ്മൾ പറയില്ല 3rd ലെവൽ എന്ന് പറയുമ്പോ ആ ബുക്കൊക്കെ അതിൽ വരുന്നത്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. നോട്ട് ചെയ്തോട്ടെ. പതിനെട്ടാമത്തെ ശ്ലോകം. യഥാ വിനയദം ചിത്ത ആത്മന്യവാമ അധിഷ്ഠിതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്തോ ഇതുച്യതേ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ച് അതീന്ദ്രാവസ്ഥയെ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാൾ യോഗയുക്തൻ എന്ന് പറയുന്നു. അപ്പൊ യോഗയുക്തൻ കുറച്ചും കൂടെ ഉയർന്ന പദവി, യോഗയിൽ ഉയർന്ന പദവി. ആ വ്യക്തി എന്താ ചെയ്യുന്നത്? മാനസികമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ച്, അത് മാനസികമായ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാണ്ട് തന്നെ അതീന്ദ്രാവസ്ഥയിൽ നമ്മൾ എത്തും അല്ലെ. അപ്പോഴെന്താണ്? നമുക്ക് ഭൗതികമായിട്ടുള്ള ടച്ച് നമുക്ക് പതുക്കെ വിട്ടുപോകും. അതാണ് അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ നമ്മൾ യോഗയുക്തൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഒരു കറക്റ്റ് ഒരു ഭക്തൻ എന്ന് നമ്മൾ പല രീതിയിലും പറയും. ഭക്തന്റെ ലക്ഷണങ്ങൾ, അതാണ് അംബരീഷ് മഹാരാജാവിന്റെ കഥ പറയുന്നത്. ഭാഗവതത്തിലാണ് അംബരീഷ് മഹാരാജാവിന്റെ കഥ. അപ്പൊ അംബരീഷ് മഹാരാജാവ് എങ്ങനെയാണ് ഭക്തിയിലൂടെ എങ്ങനെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ നമ്മൾ നിയന്ത്രിക്കേണ്ടത് എന്ന് അംബരീഷ് രാജാവിന്റെ കഥയിലൂടെ അല്ലെങ്കിൽ ജീവിതക്രമത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അതായത് അദ്ദേഹം എന്താ ചെയ്തത്? ഒരു തികഞ്ഞ ഭക്തനാണ്. മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. മനസ്സ് ഭഗവാന്റെ പാദങ്ങളിൽ ഉറപ്പിച്ചു. ഫസ്റ്റ് ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി തന്റെ വാക്കുകൾ നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്നത് എന്താണ്? ദിവ്യ ഗുണം, ഭഗവാന്റെ ഗുണങ്ങൾ വാഴ്ത്താനാണ്. പിന്നെ കൈകൾ എന്തിനു ഉപയോഗിക്കണം? ഭഗവത് ക്ഷേത്രം ശുചീകരണത്തിന്. കർണങ്ങൾ കൃഷ്ണന്റെ കഥാശ്രവണത്തിന്. കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നതിന്. ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിന്. ഘ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യം, ഭഗവാൻ അർപ്പിച്ച പൂക്കളുടെ സൗരഭ്യം നുകരാൻ വേണ്ടിയാണ് ഘ്രാണേന്ദ്രിയം ഉപയോഗിക്കുന്നത്. നാക്ക് തൃക്കാകിൽ അർപ്പിക്കപ്പെട്ട തുളസീദളം ആസ്വാദനത്തിനും. ഭഗവാന്റെ തൃക്കാലുകളിൽ അർപ്പിക്കപ്പെട്ട തുളസിദളം ആസ്വദിക്കുന്നതിന് വേണ്ടി നാവ്. കാല് അല്ലെങ്കിൽ പ്രസാദം. കാലുകൾ ഭഗവത് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്രയ്ക്ക്. ശിരസ് തിരുമുന്നിൽ പ്രണമിക്കുന്നതിന്. അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നു. അഭിലാഷം എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞതിന്റെ ഭഗവാന്റെ
ആജ്ഞകൾ നിറവേറ്റും. ഇങ്ങനത്തെ ഉള്ള ഒരു ഭക്തന്റെ കഥയാണ് നമുക്കറിയാം. ദുർവാസ മഹർഷി അംബരീഷ മഹാരാജനെ ശപിക്കാൻ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അംബരീഷ മഹാരാജാവ് പ്രാർത്ഥനയിലായിരുന്നു. ആ സമയത്താണ് ദുർവാസ മഹർഷി വരുന്നതും അതായത് ദുർവാസ മഹർഷിക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ അംബരീഷ മഹാരാജ് ചെയ്യാണ്ട് വരുമ്പോൾ ശപിക്കാൻ പോവാണ്. അപ്പൊ അംബരീഷ മഹാരാജന്റെ തെറ്റല്ലല്ലോ അത്. അങ്ങനെ അദ്ദേഹം അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാന്റെ കയ്യിലുള്ള സുദർശന ചക്രം ഭഗവാൻ തന്നെ അറിയാണ്ടാണ് അത് ദുർവാസ മഹർഷിയുടെ പറയെ പോണത്. അങ്ങനെയാണ് പിന്നെ ലാസ്റ്റ് ദുർവാസ മഹർഷി ഭഗവാന്റെ അടുത്ത് തന്നെ ചെല്ലും. അപ്പൊ രക്ഷയില്ല. ഭഗവാൻ പറയും അതെന്റെ കയ്യിലല്ല. അങ്ങനെ വീണ്ടും എവിടെ എത്തണം? അംബരീഷ മഹാരാജാവിന്റെ അടുത്ത് ചെന്നിട്ട് ക്ഷമ ചോദിക്കുന്ന സമയത്താണ് പിന്നെ പോണത്. അതാണ് പറഞ്ഞത് ഭക്തന്റെ ഭഗവാൻ പിന്നെ അതായത് ശിഷ്യനായി മാറണം. അതായത് ആജ്ഞകൾ ഭക്തൻ എന്താ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ അറിയാതെ തന്നെ ചെയ്തു പോകും. ആ കഥ നമുക്ക് വേറെ രീതിയിൽ സുധാമാര കഥ നമുക്കറിയാം. അതായത് ഏതാ ഓർമ്മയില്ലേ? അവില് കൊണ്ടുപോണത് എനിക്ക് ഓർമ്മയുണ്ട്. ആ കഥ ആരെങ്കിലും അറിയാന്ന് വെച്ചൊന്ന് പറ. കുചേലന്റെ കഥ ഭഗവാൻ ചെയ്ത പരിപാടി ആ സമയത്ത് ഇതേപോലെ തന്നെ എല്ലാത്തിടത്ത് കൊടുക്കണുണ്ടല്ലോ. കഥ അറിയാത് ആരെങ്കിലും ഓർമ്മയുണ്ടോ? കുചേലൻ കുചേലന്റെ അവിൽ ഒരു പിടി വരുമ്പോ ഭഗവാൻ എല്ലാ ഐശ്വര്യവും സമ്പത്തും എല്ലാം കുചേലന്റെ വീട്ടിലേക്ക് കൊടുക്കാം. അതുകൊണ്ട് ലക്ഷ്മി മാതാജി പറയുന്നത് പറയും മുഴുവനും. പിന്നെ അടുത്തത് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരു ശബ്ദം കൂടി ഉണ്ട്. ലക്ഷ്മി ദേവി കൈപിടിക്കും. ലക്ഷ്മി ദേവി ഭഗവാന്റെ കൈപിടിക്കും. അവിൽ കൊടുത്തത് മതി, ഒരു പിടി മതി എന്ന് പറയും. അതന്നെ ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഭക്തന് വേണ്ടി സ്വയം അതാണ് പറയുന്നത്. സ്വയം സമർപ്പിക്കും. അതാണ് അതിൽ പറഞ്ഞു വരുന്നത്. അതാണ് ഭഗവാന്റെ കാര്യം. പിന്നെ ഒന്നും നോക്കൂല. അതാണ് നമ്മളെ മഹാഭാരത യുദ്ധത്തില് ഭക്തന്റെ ആജ്ഞ അല്ലെങ്കിൽ എന്താ പറയാ ഭക്തന്റെ ആ പ്രതിജ്ഞ നിറവേറ്റാൻ വേണ്ടി സ്വന്തം പ്രതിജ്ഞ തെറ്റിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. അതാണ് ഭഗവാന്റെ പ്രത്യേകത. ഓക്കെ, നമസ്കാരം. അതിനകത്ത് ഒരു കഥയും കൂടി പറയുന്നുണ്ട്. അത് ശരിയാണോ എന്നൊന്ന് കൺഫേം ചെയ്താൽ വേണ്ടി. കാരണം കുചേലന് ഇത്ര ദാരിദ്ര്യം അനുഭവിക്കാനുള്ള ഒരു കാരണം പറയുന്ന ഒരു കഥ കേട്ടിട്ടുണ്ടോ? അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുചേലനും കൃഷ്ണനും കൂടിയും ഇങ്ങനെ ഇതിന് പോകുമ്പോ മഴ വന്നിട്ട് പെട്ടെന്ന് ഇവരൊരു മരത്തിന്റെ കമ്പി കയറി ഇരിക്കുകയാണ്. മഴ തോരുന്നില്ല. അപ്പോ വീട്ടിൽ നിന്ന് കുറച്ച് കടല കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. കുചേലനാണ് അത് കൈ പിടിച്ചിരുന്നത്. കുറച്ചൊക്കെ കൃഷ്ണന് കൊടുത്തു. പക്ഷെ മഴ മാറുന്നില്ല എന്ന് ലക്ഷണം കണ്ടു കഴിഞ്ഞപ്പോ കുചേലൻ പറഞ്ഞു തീർന്നു എന്ന് പറഞ്ഞു. ബാക്കി പുള്ളി ഇരുന്ന് കുറിക്കുക. അപ്പൊ പുള്ളി കുറിക്കണ ഒച്ച കൃഷ്ണന് കേൾക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു കഥ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭാഗവതത്തിൽ അവിലിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. അല്ല, ഭാഗവതത്തില് അവില് ഓക്കെ, അവില് കുചേലൻ തിരിച്ചു കൃഷ്ണന് കൊണ്ടേ കൊടുക്കുന്നത് ദാരിദ്ര്യം മാറാൻ. കഴിച്ചതും നമ്മളെ വഞ്ചിപ്പാട്ടിന്റെ തുടക്കത്തിലും ഉണ്ടത്. അതായത് അതുകൊണ്ട് വേറെ ഒരു രീതിയിലുള്ള മീനിങ് നമ്മള് സ്കൂളിൽ പഠിക്കുമ്പോഴും അതൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, ശ്ലോകം. അത് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. കടല എന്നുള്ള കഥയാണ് ഞങ്ങളും കേട്ടത്. ഇല്ല, അവില് തന്നെയാണ്. അതായത് ഗുരുഭക്തിനെ കൊടുത്ത അവില്. ഗുരുപത്നി നിയോഗേന കഥാചനം നാം എല്ലാരും ഒരുമിച്ചു വിറകില്ലാഞ്ഞിട്ടു പോയതും പെരുങ്കാട്ടിൽ പുക്കിന്ധനം ഒടിച്ചു വച്ചു കെട്ടിവെച്ചതും അരുണനസ്തമിച്ചതും മറന്നില്ലല്ലേ എന്ന് പറഞ്ഞിട്ടൊരു ഒരു പോയം ഞങ്ങൾക്ക് സ്കൂളിൽ പഠിക്കാനുണ്ടായിരുന്നു.
ഹരേ കൃഷ്ണ. 6ാം ക്ലാസ്സിൽ 5ല് 6ല് കണ്ടു പഠിക്കും. മാതാജിക്ക് 6ാം ക്ലാസ്സിലുള്ള ഇത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഹരേ കൃഷ്ണ. അത് പക്ഷെ ഇപ്പൊ പഠിച്ചതൊന്നും ഓർമ്മിക്കുന്നില്ല. അതാണ് കാരണം വെച്ചാൽ ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് അപ്പൊ പറഞ്ഞു വരുന്ന വെച്ചാൽ അതിൽ വേറെ ഒരു കാര്യങ്ങളും ഉണ്ട്. നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും നമ്മളെ കർമ്മബന്ധനങ്ങൾ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചിരിക്കും, അല്ലെ? അപ്പൊ അതിന് അങ്ങനെ ഒരു പോയിന്റിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും, അല്ലേ? ഓക്കെ. അതേമാതിരി കർമ്മബന്ധങ്ങളെ പറ്റി ഭഗവാൻ കൃഷ്ണന്റെ അടുത്ത് രാധ ചോദിക്കുന്നുണ്ട്. ഈ കർമ്മബന്ധങ്ങള് അതിന്റെ ഫലം എങ്ങനെ അനുഭവിക്കാൻ പറ്റും എന്ന് പറയുമ്പോ ഇതേമാതിരി ഒരു രാജാവ് പരീക്ഷിക്കുന്ന ഒരു കഥ പോലെ കേട്ടിട്ടുണ്ട്. അതായത് ഒരു രാജാവ് 2 മന്ത്രിമാർക്കും 3 മന്ത്രിമാർക്കും ഇതേമാതിരി തന്നെ 3 സഞ്ചി കൊടുത്തിട്ട് പറയും ധാരാളം പഴങ്ങൾ കൊണ്ടുവരാൻ പറയും. അപ്പൊ 3 പേരും പോയിട്ട് പഴങ്ങൾ കൊണ്ടുവരാം. അപ്പൊ പഴങ്ങൾ കൊണ്ടുവരുമ്പോ ഒരാള് സത്യസന്ധമായ ആള് നല്ല ഫ്രൂട്ട്സ് നോക്കി കുറെ തെരഞ്ഞ് നല്ലത് നോക്കി സഞ്ചിയിൽ കൊണ്ടുവരും. മറ്റേ ആള് വിചാരിക്കും ഇതിപ്പോ രാജാവ് നോക്കാനൊന്നും പോണില്ലോ എന്ന് വെച്ചാൽ കൈ കിട്ടിയത് മുഴുവൻ പഴുത്തതും ചീഞ്ഞതും എല്ലാം എടുത്ത് വെച്ച് പുള്ളി കൊണ്ടുവരും. മറ്റേ ആൾ എന്ത് ചെയ്യും, തൊട്ടടുത്തുള്ള കുറെ കരിയിലയും കാര്യങ്ങളൊക്കെ പാടെ പറക്കി വെച്ച് സഞ്ചി നിറച്ചു കൊണ്ടുവരും. ഇവര് 3 പേരും കൊണ്ടുവന്ന് കഴിയുമ്പോ രാജാവ് പറയും ഒരു കാര്യം, ഇവരെ 3 പേരെയും കാരാഗ്രഹത്തിൽ അടക്കുകയാണ്. എന്നിട്ട് പറയും നിന്റെ സഞ്ചിയിലുള്ള പഴങ്ങൾ ഭക്ഷിച്ചിട്ട് നീ എത്രയും ദിവസം കഴിയണം. അപ്പൊ അതാണ് അവിടെ കർമ്മബന്ധം എന്ന് പറഞ്ഞാൽ. ആ കർമ്മം, അതായത് നല്ലത് ചെയ്തവന് നല്ലത് ജീവിക്കാൻ പറ്റി. കാരണം അവൻ ആ കാരാഗ്രഹത്തിൽ നിന്ന് ഇറങ്ങുന്നവരെയുള്ള ഫ്രൂട്ട്സ് കയ്യിലുണ്ടായിരുന്നു. മറ്റവൻ കുറച്ച് ചെയ്തുകൊണ്ട് അവന് കുറച്ച് ജീവിക്കാൻ പറ്റി, മറ്റവൻ ഒന്നും ജീവിക്കാൻ പറ്റില്ല, അവൻ മരിച്ചും പോയി. അതാ പറഞ്ഞത്. അതിന് കർമ്മബന്ധനങ്ങൾക്കുള്ള കഥകൾ ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എനിക്കത് ഇതുവരെ കേൾക്കാത്തൊരു കഥയാണല്ലോ പ്രഭുജി. ഈ കഥ നമ്മളിനി എത്ര കഥകൾ കേൾക്കാൻ കിടക്കുന്നു. ഇത് കേട്ടില്ല. ഓക്കെ ഓക്കെ, ഹരേഷ് താങ്ക് യു പ്രഭു. ഹരേഷ് എനിക്കും അറിയായിരുന്നു പ്രഭുജി കഥ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിനി ഇതും കൂടെ ഇനി ഒരു 3-4 ശ്ലോകങ്ങൾ വായിച്ചിട്ട് നമുക്ക് നിർത്താം. ഒരു കണ്ടിന്യൂസ് ശ്ലോകങ്ങളാണ്. 19ാമത്തെ ശ്ലോകം പറയുന്നത്, ഒന്ന് മ്യൂട്ട് ചെയ്യാം ഹരേഷ്ണ, ജസ്റ്റ് അല്ലെങ്കിൽ 19ാമത്തെ ശ്ലോകം പറയുന്നത് യഥാ ദീപോ നിവത്തസ്തോ ദേഗ്നോ സോമാവ അമാസ്മൃതാം യോഗിനോ യചിത്യസ്ത യോഗമാത്മന. കാറ്റ് തട്ടാതെ ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം എന്ന പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്ര സത്തയിൽ ധാന്യമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. അപ്പൊ ആ യോഗിയുടെ മനസ്സിനെ പറ്റി പറയണാണ്. കാരണം അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ എന്ത് വന്നാലും അത് കാറ്റെന്ന് പറഞ്ഞാൽ എന്താ അറിയാം, കാറ്റ് വരുമ്പോഴേക്കും തീ ആടിത്തുടങ്ങും, അല്ലെ? നമുക്കറിയാം. പക്ഷെ അതിനെ നടക്കും. അപ്പൊ അത്രയാണ് നമ്മുടെ ചുറ്റുപാട് എന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല, പെട്ടെന്ന് നമ്മളെ മാറ്റം വരുത്താനുള്ള കഴിവ് ചുറ്റുപാടിനുണ്ട്. അതാണ് ഭഗവാനെ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങൾ. അത് ക്ലിയർ ആണ്. ദേവി ഹേഷി ഗുണമയ്യ മമമായ ദുരത. എന്റെ ശക്തി എന്ന് പറഞ്ഞത് ഇമേജ് ചെയ്യാൻ പറ്റില്ല, അത്രയും പവർഫുൾ ആണ്. അതിനെ അതിക്രമിക്കാന്ന് പറഞ്ഞ ഈസി അല്ല. അത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. ആ കാറ്റ് തട്ടാതെ ഒരിടത്ത് വെച്ച് ചാഞ്ചല്യം. അപ്പൊ ദീപനാളം ഉണ്ടെങ്കിൽ കാറ്റുണ്ടെങ്കിൽ വരും, അല്ലെ? അപ്പൊ അത്രയും നമ്മള് പവർഫുൾ ആയിരിക്കണം. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ അടുത്ത ശ്ലോകം 20. യത്രോ പരമദേ ചിത്തം നിരുത്തം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യനാത്മാനി ദുഷ്യതി സുഖമാദിത്യം യത്തദേ ബുദ്ധിഗ്രാഹമതീന്ദ്രിയം വേദി യത്ര ചൈവായം സ്ഥിതഞ്ജലി തത്തദഃ യാ ലബ്ധം ചാപരം ലാഭം മന്യതേനാധികം തദഃ യസ്മിൻ സിദോ ന ദുഃഖേന ഗുരുണാപി വിചാലതേ തം വിദ്യ ദുഃഖ സംയോഗ വിയോഗം യോഗയജ്ഞിതം. ഇതിന്റെ അർത്ഥം പറയുന്നത്, സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗനിഷ്ഠ മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്ന് തികച്ചും പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വാത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പരിപൂർണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്ര സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങൾ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിനും വലിയൊരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു.
മാത്രമല്ല ഇതൊരു ആപൽഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാകുകയില്ല. ഭൗതികമായ ബന്ധനത്തിൽ നിന്നുള്ളതാകുന്ന സർവ്വകേശങ്ങളിൽ നിന്നുള്ളതാകുന്ന യഥാർത്ഥ മോചനം ഇതാണ്. അപ്പൊ സമാധി എന്നുള്ള അവസ്ഥയെ പറ്റി പറയുന്നതാണ്. സമാധി എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങളാണ് ഇതൊക്കെ പറഞ്ഞത്. അളവറ്റ അതീന്ദ്രിയ അവസ്ഥയാണ് വരാന്ന് പറയുന്നത്. ആനന്ദഭരിതമായ അന്നിലെ അളവറ്റ സുഖം നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ആ സുഖം കിട്ടിയ വ്യക്തികൾക്ക് അല്ലെ, നമുക്കൊരു സുഖം കിട്ടില്ല, പിന്നെ വേറൊരു ചെറിയ ചെറിയ സുഖത്തെ പറയുക. ഓപ്പൺ ചെയ്യണം. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നമുക്കൊരു ആനന്ദം കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ അവസ്ഥകള് ഓക്കെ മാതാജി ഒന്ന് നോക്കട്ടെ, ഒന്ന് മ്യൂട്ട് ഞാൻ മ്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവര് വീണ്ടും വീണ്ടും തുറക്കുക. ഓക്കെ മാതാജി, പുഷ്പ മാതാജി ഞാൻ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മ്യൂട്ട് ചെയ്യല, അതുകൊണ്ട് ടച്ച് ചെയ്യാണ്ടിരുന്നാൽ മതി, സ്ക്രീനുമേ ടച്ച് ചെയ്യണ്ട. ഓക്കെ, ബാക്കി ഞാൻ ചെയ്തോണ്ട്. ഓക്കെ, അപ്പൊ അതിൽ പറയണത് അതീന്ദ്രിയ അവസ്ഥ അല്ലെ സമാധി അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞ ആ വ്യക്തിക്കുള്ള ഗുണങ്ങളാണ് പറഞ്ഞത്. കണ്ട മാതാജി വീണ്ടും വീണ്ടും പ്രഭുജി വീണ്ടും വീണ്ടും ആവുക. മാതാജിനെ പുട്ടിൻ ഇട്ട് വെയിറ്റിംഗ് റൂമിൽ ഇട്ടാൻ. ഹരേ കൃഷ്ണ. സമാധി എന്ന അപ്പൊ പറഞ്ഞത് ആ പ്രത്യേകതയാണ് പറയുന്നത് കേട്ടാ. മാതാജിനൊന്ന് വിളിച്ച് പറഞ്ഞിരിക്കട്ടെ. മാതാജി ക്ലാസ് കഴിയുമ്പോ ഇങ്ങനെ കാരണം കൊണ്ടാണ് നമ്മൾ ഇതിലിട്ടെന്ന് കേട്ടോ. അപ്പൊ ഒന്ന് മാതാജി ശരി. യോഗ പരിശീലനത്താൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായിത്തീരും. പിന്നെ യോഗ സിദ്ധാന്തത്തിൽ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത്? ഫസ്റ്റ് എന്താണ്, നമ്മളെപ്പോൾ പെട്ടെന്നല്ല, നമുക്കറിയാം ഭക്തിയാണെങ്കിൽ നമുക്ക് പെട്ടെന്നല്ല വരുന്നത്. അതിൽ യോഗയിൽ പരിശീലിക്കുമ്പോഴും നമ്മൾ ആദ്യം യമ നിയമം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഓരോ സ്റ്റെപ്പും നമ്മളെ അഭ്യാസങ്ങൾ അതിൽ ആസനങ്ങളൊക്കെ പഠിച്ചിട്ടാണ് ഓരോ സ്റ്റെപ്പ് വരുന്നത്. അപ്പൊ ക്രമേണ ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാവും. ഒറ്റയടിക്ക് നമുക്ക് മുക്തനാവാൻ കഴിയില്ല. യോഗ സിദ്ധാന്തത്തിന്റെ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. ലാസ്റ്റ് ആണ് സമാധി അവസ്ഥ എത്തുന്നത്. എല്ലാവർക്കും ഇഷ്ടം സമാധിയാണ്, പെട്ടെന്ന് അങ്ങോട്ട് എല്ലാതെ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടക്കണം എന്നാണ് അല്ലെ. പക്ഷെ അത് നടക്കില്ല. അതിന്റെ സ്റ്റെപ്പുകളുണ്ട്. ഭക്തിയിലും നമ്മെ ഭക്തി യോഗത്തിലും അത് തന്നെയാണ്. എല്ലാതും അതിന്റെ സീക്വൻസ് ഉണ്ട്. പതുക്കെ നമുക്ക് ഈ ജന്മല്ല പല ജന്മങ്ങളും നമുക്ക് നേരിടേണ്ടി വരും. നമ്മ പറയും ഈ ജന്മത്തിലൊന്നും കിട്ടില്ല. കാരണം അത്ര ചിലപ്പോ എത്താം, അതും കണ്ടീഷൻ ഉണ്ട്. നമ്മൾ അത്രയും ചെയ്തിട്ടുണ്ടാവും, പിന്നെ ഒരല്പം കൂടെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. ആ പോയിന്റിലായിരിക്കും നമ്മൾ നിൽക്കുന്നുണ്ടാവാം. അവർക്കൊക്കെ ജനറലായിട്ട് പല ജന്മങ്ങൾ നമുക്ക് വേണ്ടി വരും. യോഗത്തിന്റെ ഉൽപ്പന്നങ്ങളിൽ ആസക്തരാക്കുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പരിപൂർണത നേടാനാകില്ല. ഉപോൽപ്പന്നങ്ങളിൽ, അതായത് അത് പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ യോഗ പരിശീലിക്കുമ്പോൾ പല ഗുണങ്ങളും നമ്മളിൽ വരും. നമ്മ അറിയാതെ തന്നെ പല ബെനിഫിറ്റ്സുകൾ നമ്മൾ പറഞ്ഞില്ലേ. യോഗാസനം ചെയ്യുമ്പോൾ ശരീരം ബെനിഫിറ്റ് ചെയ്യും. പിന്നെ പ്രാണായാമം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സ്ട്രെസ് അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് ചെറിയ അതീന്ദ്രിയ അവസ്ഥ ഒക്കെ നമുക്ക് കിട്ടുന്നു വരും. അപ്പൊ അതിൽ ആസക്തരായവർക്ക് പിന്നെ എന്താണ്, പിന്നെ പരിപൂർണതയിലേക്ക് എത്തൂല എന്ന് പറഞ്ഞു. കാരണം അതില് ടേസ്റ്റ് പിടിച്ച് ചില കുട്ടികളെ നമ്മൾ ഏതെങ്കിലും കോളേജിൽ വിട്ടു കഴിഞ്ഞാൽ അവിടുത്തെ ഏതെങ്കിലും കാര്യങ്ങൾ ഇൻവോൾവ് ആയി അതാണ് ഇഷ്ടപ്പെട്ടെങ്കിലോ മെയിൻ ആയിട്ടുള്ള പാട്ട് അവർ വിട്ടു എന്ന് പറഞ്ഞ പോലെ ഇതിന്റെ യോഗ ചെയ്യുമ്പോൾ അതാണ് ഇപ്പോഴത്തെ ബിസിനസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ യോഗയിലെ ചില ഉപോൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടും, ബൈ പ്രൊഡക്ട്സുകൾ കിട്ടും. അതാണ് മാർക്കറ്റിംഗ് ഇപ്പൊ. അപ്പൊ എന്താണ് അങ്ങനെ വരും. ആ ഒരിക്കലും ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പരിപൂർണം. ഈ ഭഗവതിയിലെ പിന്നെ പരിപൂർണ എന്ന് പറഞ്ഞ സമാധിയിൽ എത്തണം. അപ്പൊ അതിനെ മുന്നേ തന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടിത്തുടങ്ങും. അതാണ് പറയുന്നത്. പിന്നെ 24ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഹൃദയരംഗമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നങ്ങൾ കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിന് നിർദ്ദിഷ്ടമായ കർമ്മങ്ങൾ നിറവേറ്റുന്നതുകൊണ്ടും എപ്പോഴും സാധ്യ കർമ്മങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവർ കൊണ്ട് ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാം. പിന്നെ ഭക്തിയോഗ സാധന ഏത് സാധനയാണെങ്കിലും ഭക്തിയോഗ സാധനത്തിൽ എന്താണ്, എല്ലാത്തിനും ഉത്സാഹം നമുക്ക് വേണം. പിന്നെ ദൃഢനിശ്ചയം വേണം. പിന്നെ ഭക്തന്മാരുള്ള സത്സംഗത്തിൽ നിർദ്ദിഷ്ട കർമ്മങ്ങൾ നമ്മൾ നിറവേറ്റണം. ഭക്തന്മാര് പറയുന്ന രീതിയിൽ, സാധുക്കൾ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എന്താണ്, അവർക്ക് കുറെ കാര്യങ്ങൾ അറിയാലേ. അപ്പൊ അവരത് മാർഗങ്ങൾ നമ്മളോട് പറഞ്ഞു തരാണ്, ഇങ്ങനെ ചെയ്യണം, അത് നമ്മൾ ചെയ്യണം. പിന്നെ അതേപോലെ എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെടാൻ നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ ചുറ്റുപാടും രജോ തമോ ഗുണങ്ങളുള്ളതാണ്. അതിലേക്ക് അധികം ഇൻവോൾവ് ആവാണ്ട് സാത്വിക ഗുണങ്ങളിൽ ഏർപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ ഭക്തി യോഗ സേവനയിൽ ഒരാൾ വിജയിക്കും എന്ന് പറയുന്നത്.
അപ്പൊ നമ്മളെ സ്റ്റെപ്പുകളാണ്, നമുക്ക് ഒറ്റയടിക്ക് എല്ലാതും പക്ഷെ സത്യം ഇതൊക്കെയാണ്. കാരണം നമ്മൾ എന്താണ്, ഉത്സാഹം വേണം, നിരന്തരം പ്രയത്നിക്കണം, ദൃഢനിശ്ചയം വേണം, അതുപോലെ തന്നെ സാധുസംഘം അത് ആവശ്യമാണ്, സാത്വികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് വേണം. ഇതൊക്കെ ആയാലേ നമ്മൾ ഭക്തിയോഗ സാധനയിലേക്ക് ഉയരാൻ കഴിയുള്ളൂ എന്നാ പറയുന്നത്. ഓക്കെ, അത് അടുത്ത ശ്ലോകത്തിന്റെ പറഞ്ഞത്. ഓക്കെ, ഞാൻ അത് നാളെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇത്രയും പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. പറഞ്ഞ പോലെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ 9 തൊട്ടല്ലേ പറഞ്ഞത്. 9 പറയുന്നത് എന്താണ്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ യോഗയില് ഉയരുമ്പോൾ, അതായത് ഭക്തിയിൽ ഉയരുമ്പോൾ ഈ ശത്രുക്കളായാലും സുഹൃത്തുക്കളായാലും ഒക്കെ ഒരേപോലെ ആയിട്ട് നമുക്ക് തോന്നും. ആ അവസ്ഥയിൽ നമ്മൾ എത്തുന്ന പറയുന്നത്. പിന്നെന്താണ്, ഈ അതീന്ദ്ര ജ്ഞാനി എന്ന് പറയുന്നത് എന്റെ അർത്ഥം എന്ത് തന്നെ പറയുന്നത്, ശരീരവും മനസ്സും ആത്മാവും ഇതൊക്കെ ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരവസ്ഥ, അതാണ് അതീന്ദ്ര ജ്ഞാനി എന്ന് പറയുന്നത്. പിന്നെ പരിശീലനം, യോഗ പരിശീലനം എന്ന് പറയുമ്പോ യോഗ പരിശീലനത്തിന് അതിന്റെ സ്റ്റെപ്പുകളാണ് പറഞ്ഞത് തന്നെ. വിജനമായിട്ടുള്ള സ്ഥലം, കുശപ്പുല്ല്, മാന്തോല്, അല്ലെങ്കിൽ ജനറൽ ആയിട്ട് പറയുമ്പോൾ അങ്ങനത്തെ പരിശുദ്ധമായിട്ടുള്ള സ്ഥലത്തായിരിക്കണം. വേറെ രീതിയിലുള്ള യാതൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവരുത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ചുറ്റുപാടുമായിട്ടും ഒരു പ്രശ്നങ്ങൾ ഇല്ലാത്ത ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ആ ഇരിക്കേണ്ട രീതിയാണ് പറഞ്ഞത്. നമ്മൾ എങ്ങനെ ഇരുന്ന്, നേരെ ഇരുന്ന്, അതിന് ബ്രിഡ്ജ് രേഖയിൽ ഇരുന്ന് നാസാഗ്രഹത്തിൽ ദൃഷ്ടി ഒന്നാണെന്നൊക്കെ പറയുന്നത് അതാണ്. നേരെ ഇരുന്ന് അങ്ങനെ നമ്മളെ ഹൃദയത്തില് ഭഗവാനെ അർപ്പിക്കുന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരണം, അതാ പറയുന്നത്. പിന്നെ ശരീരം മനസ്സും ഇതിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തന്നെ, ഈ ശരീരത്തിനും മനസ്സിനെ നമ്മൾ കറക്റ്റായിട്ട് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താണ്, പിന്നെ നമ്മൾ ദൈവ സാമ്രാജ്യം പോകിയിരിക്കും എന്നാ പറയുന്നത്. കാരണം ഇതാണ് വിലങ്ങുതടി. മനസ്സും ശരീരമാണ് നമ്മളെ പിടിച്ച് ഭൗതികത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് നമ്മൾ ഉയർന്നിരിക്കും. പിന്നെ യോഗ എന്ന് പറയുമ്പോൾ, യോഗി എന്ന് പറയുമ്പോൾ എന്താണ്, കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവരെ യോഗി എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് പട്ടിണി കിടക്കുന്നവരെ യോഗി എന്ന് പറയാൻ പറ്റില്ല. ഉറങ്ങാത്തവരെ യോഗി എന്ന് പറയാൻ പറ്റില്ല. കൂടുതൽ ഉറങ്ങുന്നവരെ യോഗി എന്ന് പറയില്ല. അതായത് സിമ്പിളായിട്ട് ജീവിക്കാനും സാത്വികമായിട്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. അതാണ് യോഗ പരിശീലനത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ അതിൽ വരുമ്പോഴാണ് സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, സാത്വികമായിട്ടുള്ള വ്യക്തികളായിട്ട് കൂട്ടുകെട്ട് വേണം, അതിൽ സാധുസംഘം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇതിന്റെ പാർട്ടാണ് പറയുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാലോ നമ്മൾ അവബോധം പതുക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ ഇതാ പറയുന്നത്. പിന്നെ യോഗ പരിശീലനം എന്ന് പറഞ്ഞ ജനറൽ ആയിട്ട് പറയുമ്പോ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങളാണ് ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഇതൊക്കെ അല്ലെ. ഇതിനെ നിയന്ത്രിക്കലാണ്. അപ്പൊ യോഗ പരിശീലനം കൊണ്ട് നമുക്കിതൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ അതിന് എളുപ്പ വഴിയാണ് പറഞ്ഞത് അംബരീഷ മഹാരാജാവിന്റെ കഥ. ഇതൊക്കെ നമുക്ക് പറയാനൊക്കെ വളരെ എളുപ്പമാണ്, പ്രാക്ടിക്കലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് അംബരീഷ മഹാരാജാവിന്റെ കഥ പറയുന്നത് നമ്മൾ ഇന്ദ്രിയങ്ങളെ എന്താണ്, ഓരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ പരിശീലിക്കുക. അങ്ങനെ നമ്മൾ പരിശീലിച്ച് മനസ്സ് ഏകാഗ്ര ലെവലിൽ എത്തുമ്പോൾ നമ്മൾ അതിന് പറഞ്ഞത് ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയായി മാറുന്ന പറയുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ സമാധി അവസ്ഥയിൽ എത്തുന്ന പറഞ്ഞു. അങ്ങനെ സമാധി അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്, ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ അവസ്ഥയിൽ എത്തും. ആത്മാവിൽ ശരിക്കും ആനന്ദം നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതാണ് ഒരു അതീന്ദ്രിയ സുഖമാണ്. ആ അതീന്ദ്രിയ സുഖം കിട്ടിയാലോ മറ്റുള്ള ഒരു സുഖത്തിന് അവിടെ സ്ഥാനമില്ലാത്ത അവസ്ഥ വരും. അവിടെ പിന്നെ എന്താണ്, ഭൗതികമായിട്ട് ക്ലേശോ അല്ലെങ്കിൽ സുഖമോ സന്തോഷമോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു ഘട്ടങ്ങളും അയാൾ അലട്ടുകയില്ല. ഇതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. പറഞ്ഞതിൽ ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഗുരുജി, അതീന്ദ്രിയം പരിപൂർണത ഒന്നാണോ? അല്ല, അതീന്ദ്രിയം പരിപൂർണത ഒന്നല്ല. അതീന്ദ്രിയം എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങൾക്ക് മുകളിലുള്ള അതീന്ദ്രിയം, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്ത് അല്ലെ. ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പരിപൂർണതയിൽ എത്തിയിട്ടില്ല. പരിപൂർണതയിലേക്ക് എത്തണമെങ്കിൽ ഭക്തി വേണം. നമ്മൾ അത് ഇന്ദ്രിയങ്ങൾ അപ്പുറത്തേക്ക് എത്തി. നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ല നമ്മുടെ ജീവിതം പോകുന്ന കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ പാർഷ്യലി നമ്മൾ എത്തി, പരിപൂർണമായിട്ടില്ല. പരിപൂർണ എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ നമ്മൾ ഇതിനു മുന്നേ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ പരമാത്മാവ് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ചതുർഭുജ രൂപമാണ് ഭഗവാന്റെ അല്ലെ, നാരായണ രൂപമാണ്. നാരായണ രൂപത്തിൽ നിന്ന് അതിന് പരമാത്മാവ് സാക്ഷാത്കാരം എന്ന് പറഞ്ഞു. അതിൽ നിന്ന് നമ്മൾ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുമ്പോ അത് ശ്യാമസുന്ദര രൂപം ഭഗവാന്റെ, മനസ്സിലായി. അതിലേക്കാണ് ലാസ്റ്റ് ഫൈനൽ. അതാണ് ഗോലോക വൃന്ദാവനം എന്ന് പറയുന്ന കൺസെപ്റ്റ്. അവിടേക്കാണ് എത്തേണ്ടത്.
അതീന്ദ്ര ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുണ്ഠ ലോകങ്ങൾ, അതായത് ഭൗതികത വിട്ടു നമ്മൾ. പിന്നെ പല സ്റ്റെപ്പുകളുണ്ട് നമ്മൾ. അതിന്റെ ഏറ്റവും പരിപൂർണ അവസ്ഥ എന്ന് പറയുന്നത് ഭഗവാൻ സാക്ഷാത്കാരം അല്ലെങ്കിൽ സമസുന്ദരമായ രൂപം ഭഗവാന്റെ അതിൽ സാക്ഷാത്കാരം ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്ന് പറഞ്ഞ ഗോലോക വൃന്ദാവനത്തില് അതായത് ശ്രീകൃഷ്ണ ഭഗവാനാണ് ഉള്ളത് അല്ലെ? രണ്ട് കൈകളിലെ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതെ അതെ. അവിടെ നിന്നാണ് എല്ലാതും തുടങ്ങുന്നത്. ഭഗവാനിൽ നിന്നാണ് സമസുന്ദര രൂപത്തിൽ നിന്നാണ് എല്ലാ ഇതും തുടങ്ങുന്നത്. നമ്മളത് ഒരു സ്ലൈഡ് ഉണ്ടായിരുന്നു, ഞാനത് പിന്നെ നോക്കിയിട്ട് വിട്ടുതരാം. അതിൽ നിന്ന് ഇങ്ങനെ ആദ്യം സംഘർഷണം, ഭഗവാന്റെ വിസ്തരണം, പിന്നെ സംഘർഷണത്തിന്റെ തന്നെ പിന്നെ വീണ്ടും വിസ്തരണങ്ങൾ വരുന്നുണ്ട്. അതിൽ നിന്ന് വീണ്ടും വിസ്തരണങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരു വിസ്തരണമാണ് ശരിക്കും നമ്മ ഈ പറയുന്ന ഇപ്പൊ നമ്മൾ പഠിച്ചതുപോലെ ഏതൊക്കെയാണ് കാരണോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു, അതുപോലെ തന്നെ ഗർഭോദായ വിഷ്ണു. കുറെ വിസ്തരണത്തിൽ എടുത്തിട്ട് അതിന്റെ ഒരു പാർട്ടാണ് മനസ്സിലായി. അതിൽ നിന്ന് വരുന്നതാണ് പിന്നെ ബ്രഹ്മാവും ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത്. അപ്പൊ ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞ ഭഗവാനല്ല ശരിക്കും, അത് ശരിക്കും കാരണോദായ വിഷ്ണു ആണ്. അത്ര മോളിൽ കിടക്കണാണ്. അതായത് പ്രധാനമന്ത്രി പോലെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നമ്മളെ സെക്ഷൻ എവിടെ നമ്മൾ നിൽക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ഏതെങ്കിലും പഞ്ചായത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത്രയും ഡിഫറൻസ് ഉണ്ട് ഭഗവാനും നമ്മൾ ഈ കാണുന്ന ഈ ലോകങ്ങള്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ചതുർബാഹുവായിട്ടുള്ള നാരായണൻ നിൽക്കുന്ന ഭാഗം ഏതാണ്? അതിന് വരുന്നത് അതിന് പറഞ്ഞ ഇതിലൊരു പാർട്ടായിട്ട് വരും. അതിലൊരു നാരായണ രൂപം വരുന്നുണ്ട്. നാരായണ രൂപം എന്നുള്ളത് വരുന്നുണ്ട്. ഈ നാരായണ രൂപം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, വൈകുണ്ഠ ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എല്ലാതും നാരായണനാണ്, എല്ലാവർക്കും ചതുർഭുജാണ്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ചതുർഭുജ രൂപം കിട്ടും. ഗുരുജി നമ്മൾ ഗുരുവായൂർ ശരിക്കും നാരായണ ഇത് വേണം, അതായത് നാരായണനാണ്. പക്ഷെ അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൂടെ കൺസെപ്റ്റ് അതിലുണ്ട്. അതായത് ഉണ്ണിക്കണ്ണൻ എന്നുള്ള രീതിയിലല്ല നമ്മൾ അവിടെ ആരാധന കൂടുതൽ നടത്തുന്നത്. ശരിക്കും ഇത് നാരായണനാണ്. പൂന്താന ഉണ്ണികൃഷ്ണനായിട്ട് ആരാധിച്ചുകൊണ്ടാണ്. പിന്നെ അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. കാരണം നാരായണ രൂപമാണ് ശരിക്കും ഉള്ളത്. നമുക്കറിയാലോ അത് രൂപം തന്നെ. പക്ഷെ അതില് പ്രഭുജി നമ്മള് മഹാവിഷ്ണുവിന്റെ അവതാരാണ് ശ്രീകൃഷ്ണൻ എന്നാണല്ലോ നമ്മള് കേട്ടുകൊണ്ടിരുന്നത്.